ايه نعم رايك في المعركة؟ ഇവിടെ നടന്നാക്കാമിന്റെ ആദ്യത്തെ സെഷനിലേക്ക് ഇന്ന് രാത്രി നാം കടന്ന് വന്നിരിക്കുകയാണ്. രാത്രിയിലും രാവിലെയുമുള്ള സെഷനുകളിൽ ഞാൻ എടുക്കുന്ന വിഷയം ഉച്ചയ്ക്ക് ഞാനെന്ന് സൂചിപ്പിച്ചു. അത് ഒരു വിഷയ പഠനവും അതുപോലെ തന്നെ ചില വാക്യങ്ങളുടെ വ്യാഖ്യാന പഠനവും കൂടെയാണ്. അതിനെ കൊടുത്തിരിക്കുന്ന പേര് ആനന്ദവർണ്ണന അഥവാ ഭാഗ്യവർണ്ണന എന്നതാണ്. മത്തായി സുവിശേഷം 5:1-12 വരെയുള്ള വാക്യങ്ങളെ അടിസ്ഥാനമാക്കിയുള്ള 8 ക്ലാസുകളാണ് എടുക്കുവാൻ ഉദ്ദേശിക്കുന്നത്. 8 മണിക്കൂറിൽ കൂടുതൽ അത് ആവശ്യമുണ്ട്. അത് ലഭിച്ചിരിക്കുന്ന സമയത്തിനുള്ളിൽ തീർക്കാൻ കഴിയും എന്നും ഞാൻ ഉദ്ദേശിക്കും. ഇന്ന് എല്ലാവരും കടന്നു വന്നിട്ടില്ല, നാളെ കൊണ്ട് മാത്രമേ എല്ലാവരും വരികയുള്ളൂ എന്നാണ് എന്നോട് പറഞ്ഞിട്ടുള്ളത്. എങ്കിലും വിഷയം ഇന്ന് തന്നെ തുടങ്ങാതിരിക്കാൻ നിർവാഹമില്ല. മത്തായി 5, 6, 7 അധ്യായങ്ങൾ ഒരു പ്രത്യേക പേരിലാണ് അറിയപ്പെടുന്നത്. എന്താണ് അവയെ വിളിക്കുന്നത്? അവയെ പർവ്വത പ്രസംഗമെന്നും ഗിരിപ്രഭാഷണമെന്നും ഒക്കെ വിളിക്കാറുണ്ട്. ആ ഗിരിപ്രഭാഷണത്തിലെ ഒരു ഭാഗം മാത്രമാണ് നാം പ്രത്യേകമായിട്ട് എടുത്ത് ചിന്തിക്കുന്നത്. ഇത് ഒരു പഠന പരമ്പരയാണ്. എന്റെ ക്ലാസുകൾ പരിചയമുള്ള പലരും ഇവിടെ ഇരിപ്പുണ്ട്. ഇവിടെ രഹോബോത്തിൽ മലയാളം ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ വരുന്നവർക്ക് എന്റെ ശൈലി അറിയാം. അല്ലാതുള്ളവരുടെ അറിവിന് വേണ്ടി പറയുകയാണ്, ഞാൻ ഒരു അധ്യാപകനാണ്. 16-17 വർഷങ്ങൾ തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായിരുന്നു. 98 ജോലി രാജിവെച്ചു. എന്നാൽ ഇപ്പോഴും അധ്യാപകനാണ്. ഇവിടെ രഹോബോത്ത് തിയോളജിക്കൽ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ അക്കാഡമിക് കൗൺസിൽ ചെയർമാനായിട്ടും പത്തനംതിട്ട ബ്രദറൻ ബൈബിൾ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അധ്യാപകനായിട്ടും ഒക്കെ സേവനം അനുഷ്ഠിക്കുന്നു. അതുകൊണ്ട് അധ്യാപക ശൈലിയിലാണ് ഞാൻ എല്ലാ കാര്യങ്ങളും പറയുന്നത്. എന്നാൽ എല്ലാ വാക്കും വാചകവും അതുപോലെ നോട്ട്സ് എഴുതത്തക്ക പോലെ ഞാൻ സ്ലോ ആയിട്ട് പറയുകയില്ല. ഞാൻ ആർടിഎൽ ക്ലാസ് എടുക്കുമ്പോൾ ആ നിലയിൽ പോകാറുണ്ട്. എന്നാൽ ഇത് അത്രയും ചെയ്യാൻ നിർവാഹമില്ല. നോട്ട്സ് എഴുതിയെടുക്കണം, അതിനാണ് എന്റെ താല്പര്യം. പക്ഷേ അല്പം സ്പീഡിൽ ഒക്കെ കുറിച്ചെടുത്താൽ മതി. എല്ലാ പോയിന്റും കുറിക്കാൻ നോക്കണ്ട. പ്രധാനപ്പെട്ട കാര്യങ്ങളൊക്കെ നിങ്ങൾ കുറിച്ചെടുക്കുക, വാക്യങ്ങളൊക്കെ വായിച്ച് സഹായിക്കണം എന്നുള്ളതൊക്കെ ആമുഖമായിട്ട് ഓർപ്പിക്കുക ഞാൻ താല്പര്യപ്പെടും. ഗിരിപ്രഭാഷണം അല്ലെ സെർമൺ ഓൺ ദ മൗണ്ട്, അതിന് ഒരാമുഖം പറഞ്ഞിട്ട് പെട്ടെന്ന് അതിന്റെ നമ്മുടെ പഠന വിഷയമായ ആനന്ദ വർണ്ണന അല്ലെങ്കിൽ അനുഗ്രഹ വർണ്ണന അതിലേക്ക് വരാം എന്ന് ഞാൻ കരുതി. വേദപുസ്തകത്തിലെ ചില ഭാഗങ്ങൾ അവിശ്വാസികളുടെയും അക്രൈസ്തവരുടെയും ഒക്കെ അകമഴിഞ്ഞ പ്രശംസയ്ക്ക് അതുപോലെ അവരുടെ ശ്രദ്ധയെ വളരെ ആകർഷിച്ചിട്ടുള്ള ഭാഗങ്ങളാണ്. എനിക്ക് തോന്നുന്നത് ഗിരിപ്രഭാഷണം പോലെ ഇത്രയധികം അക്രൈസ്തവരുടെ ശ്രദ്ധ ആകർഷിച്ചിട്ടുള്ള അവരുടെ പ്രശംസ പിടിച്ചുപറ്റിയിട്ടുള്ള വേറെ വേദഭാഗങ്ങളില്ല. മഹാത്മാഗാന്ധി ഗിരിപ്രഭാഷണം വളരെ ഇഷ്ടപ്പെട്ടിരുന്ന ഒരു വ്യക്തിയാണെന്ന് നമുക്കൊക്കെ അറിയാം. 1928 താൻ ഇങ്ങനെ എഴുതി, എന്റെ ജീവിതത്തിൽ വഴിയറിയാതെ വിഷമിക്കുന്ന ഘട്ടങ്ങളിലൊക്കെ ഞാൻ ബൈബിൾ വിശിഷ്യ അതിലെ പുതിയ നിയമം വായിക്കുകയും അതിൽ നിന്ന് ശക്തി സംഭരിക്കുകയും ചെയ്തിട്ടുണ്ട്. ബൈബിളിലെ പുതിയ നിയമം വായിക്കുന്നത് എനിക്ക് വലിയ ആത്മീയ സന്തോഷം നൽകുന്നു. ഞാൻ ബൈബിളിനെ വണങ്ങുന്നു. വിശേഷാൽ യേശുക്രിസ്തുവിന്റെ ഗിരിപ്രഭാഷണം എനിക്ക് വളരെ ആത്മീയ ആനന്ദം നൽകുന്നു എന്നൊക്കെ അദ്ദേഹം എഴുതി വെച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധിക്ക് മാത്രമല്ല, അക്രൈസ്തവരായ അനേകരുടെയും ജീവിതത്തിൽ വലിയ സ്വാധീനം ചെലുത്തിയ ഒരു വേദഭാഗമാണ് മത്തായി 5, 6, 7 അധ്യായം. എന്നാൽ ദുഃഖം എന്ന് പറയട്ടെ, വിശ്വാസികളായ നാം ഈ പ്രഭാഷണത്തിന്, ഈ ഗിരിപ്രഭാഷണത്തിന് വേണ്ടത്ര പ്രാധാന്യം കൊടുക്കുന്നുണ്ടോ എന്ന് ഞാൻ ബലമായി സംശയിക്കുന്നു. കാരണം നാം അത് വായിക്കാറുണ്ടെങ്കിലും അതിനെക്കുറിച്ചധികം പഠിക്കുവാൻ നാം മെനക്കെടാറില്ല. പിന്നെ ദോഷം പറയരുതല്ലോ, അതിലെ ചില വാക്യങ്ങളൊക്കെ നമുക്ക് ഇഷ്ടമാണ്. ഏതൊക്കെ വാക്യങ്ങളാണ്?
പത്തായിരത്തി 33 നമുക്ക് ഇഷ്ടമാണ്, അത് നമ്മൾ അടിവരയിടും. 7:7 നമുക്ക് ഇഷ്ടമാണ്. എന്താ കാരണം? 33 അടിവരയിടാൻ കാരണമുണ്ട്. മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതിയും അന്വേഷിക്കുക, അതോടുകൂടെ ഇതൊക്കെയും കിട്ടും. ആ കിട്ടുമെന്നുള്ളത് ചുമന്ന വിഷയം കൊണ്ട് തന്നെ അടിവരയിടും. നമുക്കറിയാം എവിടെയാണ് വരി ഇടേണ്ടത്, ഇടേണ്ടാത്തതൊക്കെ നമുക്കറിയാം. 7:7 ഇഷ്ടമാണ്, യാചിപ്പിരുന്നാൽ നിങ്ങൾക്ക് കിട്ടും, അതുകൊണ്ട് അത് അടിവരയിടും. അപ്പോൾ ഗിരിപ്രഭാഷണത്തെ പൊതുവെ നാം അത്രയൊന്നും ആദരിക്കാറില്ലെങ്കിലും ഇതിലെ ചില വാക്യങ്ങളൊക്കെ നാം തിരഞ്ഞെടുത്ത് അടിവരയിടുകയും നമ്മുടെ പ്രാർത്ഥനയിലൊക്കെ അവകാശപ്പെടുകയും ചെയ്യാറുണ്ട്. എന്നാൽ വേണ്ടത്ര പ്രാധാന്യം ഗിരിപ്രഭാഷണത്തിന് വേർപെട്ട ദൈവജനം കൊടുക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യം. എന്തുകൊണ്ടാണ് ഗിരിപ്രഭാഷണത്തെ ആളുകൾ അധികം പ്രാധാന്യം കൊടുത്ത് പഠിക്കാത്തതും പഠിപ്പിക്കാത്തതും പ്രസംഗിക്കാത്തതും? അതിന് ഒന്ന് രണ്ട് കാരണങ്ങളുണ്ട്. അത് വാസ്തവത്തിൽ അവ തെറ്റിദ്ധാരണകളാണ്. അവ നീക്കിയതിനു ശേഷം മുന്നോട്ട് പോകുവാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ചിലര് പറയാറുണ്ട് ഈ ഗിരിപ്രഭാഷണം എന്ന് പറയുന്നത് കർത്താവ് യഹൂദന്മാർക്ക് മാത്രം കൊടുത്ത ചില കൽപ്പനകളാണ്, അതുകൊണ്ട് ഇന്ന് ക്രൈസ്തവ സഭയ്ക്ക് ഇത് ബാധകമല്ല, ഇത് യഹൂദന്മാരെ മാത്രം ഉദ്ദേശിച്ച് പഠിപ്പിച്ച ചില സത്യങ്ങളാണ്. എന്നാൽ അത് അതൊരു തെറ്റിദ്ധാരണ മാത്രമാണ്. കർത്താവായ യേശുക്രിസ്തു യഹൂദനായിട്ട് ഈ ഭൂമിയിൽ ജനിച്ചു, യഹൂദനായിട്ട് ജീവിച്ചു എന്നുള്ളത് സത്യമാണ്. തന്റെ കേൾവിക്കാരിൽ ഭൂരിപക്ഷവും യഹൂദന്മാരായിരുന്നു. എന്നാൽ കർത്താവ് യഹൂദന്മാരെ മാത്രം രക്ഷിക്കാനാണോ ഈ ഭൂമിയിൽ വന്നത്? ആണോ? ഒരിക്കലുമല്ല. കർത്താവ് എല്ലാവരുടെയും രക്ഷിതാവായിട്ടാണ് വന്നത്. മാത്രമല്ല, യഹൂദന്മാർക്ക് മാത്രം ബാധകമായ ഉപദേശങ്ങളാണ് ഗിരിപ്രഭാഷണത്തിൽ ഉള്ളതെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ വാക്യങ്ങളും യഹൂദന്മാർക്ക് മാത്രമുള്ളതാണെന്ന് നാം സമ്മതിക്കേണ്ടതായിട്ട് വരും, അല്ലെ? ഏതാ നേരത്തെ പറഞ്ഞ വാക്യങ്ങൾ? മുമ്പേ ദൈവത്തിന്റെ രാജ്യവും നീതി അന്വേഷിക്കുക, അതോടുകൂടി ഇതൊക്കെ കിട്ടുമെന്ന് പറഞ്ഞതും യഹൂദന്മാർക്ക് മാത്രമുള്ളതാ, അത് നമുക്ക് ബാധകമല്ല എന്ന് നാം പറയേണ്ടതായിട്ട് വരും. എന്നാൽ അത് നാം സമ്മതിക്കുകയുമില്ല. മാത്രമല്ല മറ്റായി എന്തിൽ നാം വായിക്കുന്നു, നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു, നിങ്ങൾ ഭൂമിയുടെ ഉപ്പാകുന്നു. അത് യഹൂദന്മാർക്ക് മാത്രമുള്ളതാണോ? ആണോ? ഞാൻ അധ്യാപകനാണെന്ന് പറഞ്ഞില്ല, അതുകൊണ്ട് നിങ്ങളുടെ പ്രതികരണവും പ്രതീക്ഷിക്കുന്നു. അതൊരിക്കലും യഹൂദന്മാർക്ക് മാത്രമുള്ളതല്ല. യഹൂദന്മാരായ നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാകുന്നു എന്ന് കർത്താവ് പറഞ്ഞില്ല. എന്റെ കേൾവിക്കാരുടെ മൊത്തമായിട്ട് ശിഷ്യന്മാരോട് പറഞ്ഞതാണ് നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചം ആകുന്നു. അതുകൊണ്ട് ഈ യഹൂദന്മാർക്ക് മാത്രമുള്ളതാണെന്ന് പറഞ്ഞ് മാറ്റിവെക്കുവാൻ സാധിക്കുകയില്ല. രണ്ടാമത്തെ തെറ്റിദ്ധാരണ, ചിലർ പറയാറുണ്ട് ഗിരിപ്രഭാഷണത്തിലെ കാര്യങ്ങളൊക്കെ ഭാവിപരമാണ്, അത് എസ്കറ്റോളജിക്കലാണ്, ഭാവിശാസ്ത്രവുമായിട്ട് കർത്താവിന്റെ വരവിന് ശേഷം കർത്താവ് സഹസ്രാബ്ദ വാഴ്ച കാലയളവിൽ അന്ന് ജീവിക്കുന്ന ആളുകൾ അനുസരിക്കേണ്ട കാര്യങ്ങളാണ്, അതുകൊണ്ട് നമുക്കത് ബാധകമല്ല. അതും ഒരു തെറ്റിദ്ധാരണയാണ്. തീർച്ചയായും ഗിരിപ്രഭാഷണത്തിന് ഭാവിപരമായ ഒരു തലമുണ്ട്, ഞാനതിനെ നിഷേധിക്കുന്നില്ല. എന്നാൽ ഗിരിപ്രഭാഷണം ഒന്ന് ഓടിച്ചു വായിച്ചാൽ അറിയാം അവിടെ പറയുന്ന അനേക കാര്യങ്ങൾ ഭാവിപരമല്ല. ഉദാഹരണത്തിന് മത്തായിന്റെ 10 മുതൽ 12 വരെ വായിച്ചാൽ അവിടെ എന്റെ നിമിത്തം നിങ്ങളെ ഉപദ്രവിക്കും, നിങ്ങളെ പഴിക്കും, ദുഷിക്കും എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട്. ഇത് 1000 ആണ്ട് വാഴ്ചക്കാലത്തെ കാര്യമാണോ? അല്ല, ഇപ്പോഴത്തെ കാര്യമാണ്. തുടർന്നങ്ങോട്ട് വായിക്കുമ്പോൾ കോപത്തെ കുറിച്ച് കർത്താവ് പറയുന്നു, കൊലപാതകത്തെ കുറിച്ച് പറയുന്നു. അതുപോലെ തന്നെ മുന്നോട്ട് നാം പോകുമ്പോൾ കർത്താവ് അവിടെ വിവാഹത്തെ കുറിച്ച്, വിവാഹ മോചനത്തെ കുറിച്ച്, അതുപോലെ ഈ ഭൂമിയിൽ നാം ആയിരിക്കുമ്പോൾ ചെയ്യുന്ന അനേക കാര്യങ്ങളെ കുറിച്ച് പറയുന്നു. 6 അധ്യായത്തിൽ വരുമ്പോൾ ഭിക്ഷ കൊടുക്കുന്നതിനെ കുറിച്ച്, പ്രാർത്ഥിക്കുന്നതിനെ കുറിച്ച്, ഉപവസിക്കുന്നതിനെ കുറിച്ച്, പിന്നെ കലശത്തിൽ ചെയ്യുന്നതിനെ കുറിച്ച്, ഇതെല്ലാം ഈ ഭൂമിയിൽ ഇന്ന് നാം ആയിരിക്കുമ്പോൾ നമ്മുടെ അനുദിന ജീവിതവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. അതുകൊണ്ട് ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ ഭാവിപരമാണ്, ഇന്ന് ക്രൈസ്തവ സഭയ്ക്ക് അത് ബാധകമല്ല എന്ന് പറഞ്ഞ് മാറ്റിവെക്കുവാൻ സാധ്യമല്ല. പിന്നെന്താണ് ശരിയായ മനോഭാവം? എന്താണ് ശരിയായ പഠിപ്പിക്കൽ? ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന കാര്യങ്ങൾ ഇന്ന് ജീവിച്ചിരിക്കുന്ന ഞാനും നിങ്ങളും അനുസരിക്കേണ്ട ആത്മീയ സത്യങ്ങളാണ്. അതുകൊണ്ട് അതിനെ അവഗണിക്കുവാൻ നമുക്ക് കഴിയുകയില്ല. ദൈവരാജ്യത്തിന്റെ പ്രജകൾ ഇന്ന് അനുസരിക്കേണ്ട ആത്മീയ സത്യങ്ങളുടെ സമാഹാരമാണ് ഗിരിപ്രഭാഷണത്തിലെ വിഷയം. മറ്റൊരു നിലയിൽ പറഞ്ഞാൽ യേശു ക്രിസ്തുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട വിശ്വാസികൾ ഇന്ന് അനുസരിച്ച് അനുഗ്രഹം പ്രാപിക്കുവാനുള്ള അനേക കൽപ്പനകളുടെ സമാഹാരമാണ് ഗിരിപ്രഭാഷണം. ഞാൻ ഗിരിപ്രഭാഷണത്തിന് മുഖവര പറഞ്ഞിരുന്നു മാത്രം. അതിൽ തന്നെ ആദ്യത്തെ 12 വാക്യങ്ങൾ ഈ ഗിരിപ്രഭാഷണത്തിലെ അതിപ്രധാനമായ
വാക്യങ്ങളാണ് ആദ്യത്തെ 12 വാക്യങ്ങൾ. നമുക്ക് ഒരു അതിന്റെ ഒരു സാമ്പിൾ കിട്ടാൻ വേണ്ടി ആദ്യത്തെ 3 വാക്യങ്ങൾ മാത്രം ഇന്ന് ഒന്ന് വായിക്കാം. അതിനുശേഷം ഞാൻ കൂടുതൽ വിസ്തീർണ്ണം തരുന്നതാണ്. മത്തായി സുവിശേഷം 5 അധ്യായം നമുക്കൊന്ന് തുറക്കാം. അതിന്റെ ആദ്യത്തെ 3 വാക്യം. ഇവിടെ നാം താഴോട്ട് വായിക്കുമ്പോൾ നമുക്കറിയാം ഭാഗ്യവാന്മാർ ഭാഗ്യവാന്മാർ എന്നുള്ള വാക്ക് പല പ്രാവശ്യം വരുന്നുണ്ട്. എത്ര പ്രാവശ്യം വരുന്നുണ്ട്? ഏതാണ്ട് 9 പ്രാവശ്യം ഭാഗ്യവാന്മാർ എന്നുള്ള വാക്ക് വരുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ വേദഭാഗത്തെ ഭാഗ്യവർണ്ണന എന്ന് സാധാരണ വിളിക്കുന്നത്. ഭാഗ്യവർണ്ണന എന്നുള്ളത് അത്ര ശരിയായ പേരല്ല. അതുകൊണ്ടാണ് ഞാൻ ആനന്ദവർണ്ണന എന്ന് വിളിച്ചത്. അതിന്റെ കാരണം കൂടി ഞാനിപ്പോൾ പറയുന്നതാണ്. ഈ ഭാഗം, ഇത് ഭാഗ്യവർണ്ണന, ഈ ഭാഗ്യം എന്നുള്ള വാക്കുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ഭാഗ്യം എന്നുള്ള വാക്കുകൊണ്ട് എന്താ അർത്ഥമാക്കുന്നത്? ഭാഗ്യക്കുറി എന്നൊക്കെ കേട്ടിട്ടുണ്ടല്ലേ. നമ്മളതിൽ വിശ്വസിക്കുന്നവരല്ല. ഭാഗ്യക്കുറി ഒന്നും എടുക്കുവാൻ പാടില്ല. വിശ്വാസത്തിൽ എടുക്കുന്നുണ്ടോ എനിക്ക് അറിയത്തില്ല. നാം ഭാഗ്യത്തിൽ അങ്ങനെ വിശ്വസിക്കുന്നവരല്ല. അപ്രതീക്ഷിതമായ അനർഹമായ ചില നന്മകളെയാണ് മനുഷ്യൻ ഭാഗ്യം എന്ന് പറയുന്നത്. അപ്രതീക്ഷിതമായി അർഹതയില്ലാത്ത സമയത്ത് ലഭിക്കുന്ന ചില നന്മകൾ. എന്നാൽ വിശ്വാസികളായ നമ്മെ സംബന്ധിച്ച് നാം ദൈവത്തിന്റെ ഹിതപ്രകാരം ജീവിക്കുന്നവരാണ്, ജീവിക്കേണ്ടവരാണ്. നമുക്ക് ലഭിക്കുന്നതൊക്കെ ഇങ്ങനെ യാദൃച്ഛികമായി വന്നു ചേരുന്ന നന്മകളല്ല. പിന്നെന്താണ്? അവയെല്ലാം ദൈവത്തിന്റെ ഹിതപ്രകാരം ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്. അതുകൊണ്ട് ഈ ഭാഗ്യവാൻ എന്നുള്ള മലയാളം തർജ്ജമയിലെ വാക്ക് അത്ര നല്ല വാക്കല്ല. നമ്മുടെ തർജ്ജമയിൽ അങ്ങനെയാണ്, അതുകൊണ്ട് നമ്മൾ അങ്ങ് ഉപയോഗിക്കുന്നു എന്ന് മാത്രം. ഇംഗ്ലീഷിൽ നോക്കിയാൽ എങ്ങനെ കൊടുത്തിരിക്കുന്നത്? ബ്ലെസ്ഡ് ആർ ദ പൂവർ ഇൻ സ്പിരിറ്റ് ഫോർ ദേർസ് ഇസ് ദ കിങ്ഡം ഓഫ് ഹെവൻ. ബ്ലെസ്ഡ് എന്ന് പറഞ്ഞ അർത്ഥം എന്താ? അനുഗ്രഹീകരണം. അത് കുറച്ചും കൂടെ നല്ല വാക്ക്. അനുഗ്രഹീത, ഇതൊരു അനുഗ്രഹ വർണ്ണനയാണ് ഈ ആദ്യത്തെ 12 വാക്യങ്ങളിൽ നാം വായിക്കുന്നത്. ഇനി അല്പം കൂടെ വിശദീകരിച്ചാൽ, ബൈബിൾ എഴുതിയിട്ടുള്ളത് ഇംഗ്ലീഷ് ഭാഷയിലല്ല, മൂലഭാഷ ഏതാ? ഗ്രീക്കിലാണ് എഴുതിയിട്ടുള്ളത്. ഗ്രീക്ക് ഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഒരു വാക്ക്, ഞാൻ പ്രസംഗത്തിൽ അധികം ഗ്രീക്ക് ഉപയോഗിക്കുന്ന ആളല്ല, അതിന് കാരണവുമുണ്ട്, അതിപ്പോൾ പറയുന്നില്ല, പിന്നെ പറഞ്ഞോളാം. എന്നാൽ ഇത് പറയാതിരിക്കാൻ നിർവാഹമില്ലാത്തതുകൊണ്ട് ഒരു ഗ്രീക്ക് വാക്ക് അങ്ങ് പറയുകയാണ്. ചിലടത്ത് അത് ആവശ്യം വരും. മക്കാറിയോസ് എന്ന് പറയുന്ന ഒരു ഗ്രീക്ക് വാക്കാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ബിഷപ്പ് മക്കാറിയോസ് എന്നൊക്കെ കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? ഓർത്തിരിക്കാൻ വലിയ പ്രയാസമില്ല. ഇന്ന് ചിലരുടെ പേരാണ് മക്കാറിയോസ്. മക്കാറിയോസ് എന്ന് പറയുന്ന ആ ഗ്രീക്ക് പദം അതാണ് ഈ ഭാഗത്ത് മൂലഭാഷയിൽ ഉപയോഗിച്ചിരിക്കുന്നത്. കർത്താവ് പറഞ്ഞ ആശയം ആ ഗ്രീക്ക് വാക്ക് ഉപയോഗിച്ചാണ് മത്തായി വിവരിക്കുന്നത്. ആ വാക്കിന്റെ അർത്ഥം സന്തോഷപൂർണ്ണർ എന്നാണ്, അല്ലെ? സന്തോഷപൂർണ്ണൻ, അതാണ് ഇംഗ്ലീഷിൽ പ്ലസ് എന്ന് പറയുന്നത്, ആനന്ദപൂർണ്ണൻ. അപ്പോൾ വാസ്തവത്തിൽ ആനന്ദത്തെക്കുറിച്ചാണ്, ആത്മീയ ആനന്ദത്തെക്കുറിച്ചാണ് കർത്താവ് ഈ ഭാഗത്ത് വിശദീകരിക്കുന്നത്. എന്താണ് ഇവിടെ പറയുന്ന ആനന്ദം? സന്തോഷം എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, എന്നാൽ ഈ സന്തോഷവും ആനന്ദവും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. നാം സാധാരണ ഇത് പര്യായ പദങ്ങളായിട്ട് ഉപയോഗിക്കുമെങ്കിലും വേദപുസ്തക ചിന്താഗതിയിൽ ഈ സന്തോഷവും ആനന്ദവും തമ്മിൽ അല്പം വ്യത്യാസമുണ്ട്. ഇത് പര്യായ പദങ്ങളായിട്ടാണ് പുതിയ നിയമത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത്. എന്താണ് വ്യത്യാസം ചോദിച്ചാൽ, ഇംഗ്ലീഷിൽ 2 വാക്കുകളുണ്ട്, ഹാപ്പിനെസ് ഉണ്ട്, ജോയ്. ഈ ഹാപ്പിനെസ് എന്ന് പറയുന്ന വാക്ക്, അത് ഇംഗ്ലീഷിലെ വാക്ക് നോക്കിയാൽ അത് ഹാപ്പ് എന്ന് പറയുന്ന ഒരു മൂലപദത്തിൽ നിന്നാണ് ഹാപ്പിനെസ് വന്നിട്ടുള്ളത്. ഹാപ്പിനെസ്, ഹാപ്പ് എന്ന് പറഞ്ഞാൽ അത് ചാൻസ് എന്നാണ് അർത്ഥം. എന്ന് പറഞ്ഞാൽ അപ്രതീക്ഷിതമായ സംഭവങ്ങൾ. അപ്പോൾ ഞാൻ ഇങ്ങനെ പറയാം മനസ്സിലാക്കാൻ വേണ്ടി, ലളിതമായി പറഞ്ഞാൽ, അപ്പോൾ ഹാപ്പിനെസ് എന്ന് പറഞ്ഞാൽ, സന്തോഷം എന്ന് പറഞ്ഞാൽ അത് സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്നതാണ്. സാഹചര്യങ്ങൾ മാറി മറിയുമ്പോൾ എന്ത് പറ്റും? ഈ സന്തോഷത്തിന് ഏറ്റക്കുറച്ചിലുണ്ടാകും. അപ്പോൾ ലോകം തരുന്ന സന്തോഷമുണ്ട്, കർത്താവ് തരുന്ന അല്ലെങ്കിൽ യേശുക്രിസ്തുവിൽ വിശ്വസിച്ചവർ അനുഭവിക്കുന്ന ആനന്ദമുണ്ട്. ഇത് രണ്ടും രണ്ടാണ്. ഇവിടെ പറയുന്ന മക്കാറിയോസിന്റെ അർത്ഥം, അത് ഞാൻ പറഞ്ഞല്ലോ, ഇത് ഒരു യവന പദമാണ്. യവന ചിന്താഗതിയിൽ ഗ്രീക്ക് തത്വ ചിന്തകന്മാർ വിശ്വസിച്ചിരുന്നത് അവരുടെ ദേവീദേവന്മാർ മാത്രം അനുഭവിച്ചിരുന്ന ഒരു പ്രത്യേക ആനന്ദമുണ്ട്. സാധാരണ മനുഷ്യർക്ക് അപ്രാപ്യമായ അലൗകികമായ ഒരാനന്ദം, അതിനെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് ഏത് വാക്ക്? മറക്കരുത്, ഏതാ വാക്ക് ഞാൻ പറഞ്ഞ? മക്കാറിയോസ്.
അപ്പോൾ ആ വാക്കാണ് ഇവിടെ ബൈബിളിൽ ഉപയോഗിച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾക്ക് അതീതമായ സാഹചര്യങ്ങൾ മാറി മറയുമ്പോൾ നഷ്ടപ്പെടാത്ത ഒരു സ്ഥിരമായ മനോഭാവമാണ് ആത്മീയ ആനന്ദം എന്ന് പറയുന്നത്. ആ ആനന്ദത്തിന്റെ രഹസ്യങ്ങളാണ് ഈ ആദ്യത്തെ 12 വാക്യങ്ങളിൽ കർത്താവ് അവതരിപ്പിക്കുന്നത്. അങ്ങനെയുള്ള ആനന്ദം സാധാരണ മനുഷ്യർക്ക് മാനുഷികമായ നിലയിൽ ഈ ലോകത്തിലെ ഏതെങ്കിലും വസ്തുവകകൾ കൊണ്ടോ സാഹചര്യങ്ങൾ കൊണ്ടോ ലഭിക്കുവാൻ കഴിയാത്ത ആനന്ദം, ദൈവം തരുന്ന ആനന്ദം, അലൗകികമായ ആത്മീയ ആനന്ദം, ആ ആനന്ദത്തെ കുറിച്ചാണ് കർത്താവ് പറയുന്നത്. ഇംഗ്ലീഷിൽ വേറൊരു വാക്ക് ഉപയോഗിക്കാറുണ്ട്, ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന് പറയും. ഈ 12 വാക്യങ്ങളെ, പ്രത്യേകിച്ച് 3 മുതൽ 12 വരെയുള്ള വാക്യങ്ങളെ വിശേഷിപ്പിക്കാൻ വേണ്ടി ബിയാറ്റിറ്റ്യൂഡ്സ്, BATITUDES, ബ്ലാക്ക് ബോർഡോ വൈറ്റ് ബോർഡോ ഒന്നും ഇല്ല, ഉണ്ടെങ്കിൽ നല്ലതായിരുന്നു, ചിലതൊക്കെ ഞാൻ എഴുതി കാണിക്കാമായിരുന്നു. അപ്പോൾ ബിയാറ്റിറ്റ്യൂഡ്സ്, ഇന്ന് ഇനി ആരും ബോർഡ് എടുക്കണ്ട, ഉണ്ടെങ്കിൽ നാളെ മുതൽ മതി. ബിയാറ്റിറ്റ്യൂഡ്സ് എന്ന് വെച്ചാൽ അതാണ് ആനന്ദവർണ്ണം. ബിയാറ്റിസ് എന്ന് പറഞ്ഞാലും ആനന്ദം എന്നാണ് ആ വാക്കിന്റെ അർത്ഥം. ശരി, അപ്പോൾ ഇവിടെ കർത്താവ് പഠിപ്പിക്കുന്നത് അലൗകികമായ ആത്മീയ ആനന്ദം കേവലം താൽക്കാലികമായ സന്തോഷമല്ല, നിത്യമായ ആനന്ദം. ലോകം തരുന്ന സന്തോഷവും കർത്താവ് തരുന്ന ആനന്ദവും തമ്മിൽ നമ്മളൊന്ന് താരതമ്യം ചെയ്താൽ 3-4 വ്യത്യാസങ്ങൾ ആ ബന്ധത്തിൽ ഓർക്കാൻ സാധിക്കും. ഞാനൊന്ന് പറഞ്ഞു പോകാം, കുറിക്കേണ്ടവർ കുറിക്കുക എന്ന് മാത്രം. ലോകം തരുന്ന സന്തോഷം അത് സാഹചര്യങ്ങളെ ആശ്രയിച്ചിരിക്കുന്നതാണ് എന്ന് പറഞ്ഞാൽ സാഹചര്യങ്ങൾ അനുകൂലമാകുമ്പോൾ സന്തോഷിക്കും. പരീക്ഷ എഴുതി ഫസ്റ്റ് ക്ലാസ് കിട്ടിയാൽ അല്ലെങ്കിൽ ഡിസ്റ്റിങ്ഷൻ കിട്ടിയാൽ ആരായാലും സന്തോഷിക്കും അല്ലേ? എന്നാൽ പരീക്ഷയ്ക്ക് തോറ്റാൽ സന്തോഷിക്കാൻ കഴിയുമോ? അത് സാഹചര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടതാണ്. അത് ലോകം തരുന്ന സന്തോഷം സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്. എന്നാൽ കർത്താവ് തരുന്ന ആനന്ദം അത് സാഹചര്യങ്ങൾക്ക് അതീതമാണ്. രണ്ട് കോളത്തിൽ നിങ്ങൾ എഴുതിയാൽ ഇത് ഇങ്ങനെ ഈ നിലയിൽ താരതമ്യം ചെയ്യാൻ പറ്റും. ലോകം തരുന്ന സന്തോഷം എന്ന ഒരു തലക്കെട്ട്, കർത്താവ് തരുന്ന ആനന്ദം മറ്റൊരു തലക്കെട്ട് എഴുതിയാൽ ഒന്നാമത്തെ താരതമ്യം, ഒന്ന് സാഹചര്യങ്ങൾക്ക്, സാഹചര്യങ്ങളിൽ ആശ്രയിച്ചിരിക്കുന്നതാണ്, സാഹചര്യങ്ങളുമായി ബന്ധപ്പെട്ടതാണ്, മറ്റേ സാഹചര്യങ്ങൾക്ക് അതീതമാണ്. രണ്ടാമത്, ലോകം തരുന്ന സന്തോഷം അത് വസ്തുവകകളെ ആശ്രയിച്ചിരിക്കുന്നതാണ്, ഈ ഭൂമിയിലെ മെറ്റീരിയൽ തിങ്സ് വസ്തുവകകളെ ആശ്രയിച്ചിരിക്കുന്നതാണ്. എന്നാൽ കർത്താവ് തന്നെ ആനന്ദമോ അത് യേശു ക്രിസ്തു എന്ന വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. ഇറ്റ് ഡിപ്പെൻഡ്സ് ഓൺ എ പേഴ്സൺ. അതിൽ വ്യക്തിയിൽ അധിഷ്ഠിതമാണ്. മൂന്നാമത്, ലോകം തരുന്ന സന്തോഷം താൽക്കാലികമാണ്. ലോകം തരുന്ന സന്തോഷം താൽക്കാലികമാണ്. ആത്മീയ ആനന്ദമോ അത് നിത്യമാണ്, അത് നിലനിൽക്കുന്നതാണ്, നിത്യമാണ്. നാലാമത്, ലോകം തരുന്ന സന്തോഷം അത് ബാഹ്യമാണ്, ബാഹ്യമായ സന്തോഷം. പലപ്പോഴും സന്തോഷം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ ചിരിക്കുന്നത് എപ്പോഴും ഇങ്ങനെ ചിരിച്ചുകൊണ്ടിരിക്കുന്നതാണ് സന്തോഷം. ചിരിച്ചുകൊണ്ടിരിക്കണം കേട്ടോ, പ്രത്യേകിച്ചും പ്രസംഗിക്കുമ്പോഴൊക്കെ സന്തോഷത്തോടെ ഇരിക്കുന്നു, അത് നല്ലതാണ്. എന്നാൽ കേവലം ചിരിക്കുന്നത് മാത്രമല്ല സന്തോഷം എന്ന് പറയുന്നത്. കർത്താവ് തരുന്ന ആനന്ദം അത് ആന്തരികമാണ്, അത് നമ്മുടെ ഹൃദയത്തിൽ മനസ്സിലുള്ള ഒരു സ്ഥിരമായ മനോഭാവമാണ്. ഇത് മനസ്സിലാക്കാൻ വേണ്ടി ഒരു ചെറിയ ദൃഷ്ടാന്തം പറഞ്ഞ് ഞാൻ മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. കഴിഞ്ഞ നൂറ്റാണ്ടിൽ ഇറ്റലിയിൽ ജീവിച്ചിരുന്ന ഗ്രിമാൾഡി എന്ന് പറയുന്ന ഒരു ഒരു ബഫൂൺ ഉണ്ടായിരുന്നു. ബഫൂൺ എന്ന് പറഞ്ഞാൽ അറിയാമല്ലോ അല്ലേ, ഒരു ക്ലൗൺ, ഒരു ജോക്കർ, സർക്കസിലൊക്കെ കാണികളെ രസിപ്പിക്കുന്ന ഒരു മനുഷ്യൻ. ഇദ്ദേഹത്തിന്റെ പ്രത്യേകത, ഇദ്ദേഹത്തെ കാണുമ്പോൾ തന്നെ ആളുകൾ ചിരിക്കാൻ തുടങ്ങും. ഇദ്ദേഹം എല്ലാവരെയും ചിരിപ്പിക്കും. എത്ര ചിരിക്കാതെ മസിൽ പിടിച്ചിരിക്കുന്നവരും ഗ്രിമാൾഡിയുടെ അഭ്യാസങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ചിരിച്ചു പോകും. ഇദ്ദേഹം ജീവിച്ചിരിക്കുന്ന കാലത്ത്, ലോകപ്രശസ്തനായ ഈ ക്ലൗൺ ഗ്രിമാൾഡി ജീവിച്ചിരിക്കുന്ന കാലത്ത്, ഒരു ദിവസം ഒരു മനുഷ്യൻ ഒരു മനഃശാസ്ത്രജ്ഞനെ കാണാൻ വേണ്ടി വന്നു. ഒരു മനഃശാസ്ത്ര, ഒരു സൈക്കോളജിസ്റ്റ്. എന്നിട്ട് അദ്ദേഹത്തോട് പറഞ്ഞു, സാറേ എനിക്കൊരു പ്രശ്നമുണ്ട്. എന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും സന്തോഷമില്ല, എപ്പോഴും വാടിയ മുഖത്തോടാണ് ഞാൻ ഇരിക്കുന്നത്. പലപ്പോഴും വിശ്വാസികൾ അങ്ങനെ തന്നെയാണല്ലേ, എന്ന് വിചാരിക്കുന്നത് വാടിയ മുഖമാണ് ദൈവപുത്ര അടയാളമെന്നാണ്. അത് പോകട്ടെ. അതുകൊണ്ട് ഇദ്ദേഹം പറഞ്ഞു, ഞാൻ എപ്പോഴും വാടിയ മുഖത്തോടാണ് ഇരിക്കുന്നത്, എനിക്ക് യാതൊരു സന്തോഷവുമില്ല. അതുകൊണ്ട് സന്തോഷം ലഭിക്കാൻ വേണ്ടി എന്തെങ്കിലും ഒരു മാർഗം പറഞ്ഞു തരാം. അപ്പോൾ ഈ മനഃശാസ്ത്രജ്ഞൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും, ഇവിടെ അടുത്തൊരു സർക്കസ് നടക്കുന്നുണ്ട്,
ആ സർക്കസിൽ ഈ ഗ്രിമാൾഡി എന്ന് പറയുന്ന ഒരു ക്ലൗൺ ഉണ്ട്, നിങ്ങൾ ചെന്ന് ഈ സർക്കസ് ഒന്ന് കാണണം. അത് രണ്ടു മണിക്കൂർ കണ്ടു കഴിയുമ്പോൾ ഈ ഗ്രിമാൾഡിയുടെ ഈ അഭ്യാസങ്ങളും വാക്കുകളും ഒക്കെ കേട്ട് കഴിയുമ്പോൾ നിങ്ങൾക്ക് വലിയ സന്തോഷം തോന്നും, അപ്പോൾ നിങ്ങളുടെ പ്രശ്നം മാറും എന്ന് പറഞ്ഞു. അപ്പോൾ ഈ മനുഷ്യൻ പറഞ്ഞു, ഡോക്ടർ വേറെ എന്ത് പറഞ്ഞാലും ഞാനത് ചെയ്യാം, ഇത് മാത്രം ചെയ്യാൻ എന്നോട് പറയരുത് എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ ചോദിച്ചു, അതെന്താ നിങ്ങൾക്ക് ഇദ്ദേഹത്തോട് എന്തെങ്കിലും വിരോധമുണ്ട്? അപ്പോൾ ആ രോഗി ഇങ്ങനെ പറഞ്ഞു, എനിക്ക് വിരോധമൊന്നുമില്ല, പ്രശ്നം മറ്റൊന്നാണ്, കാരണം ഞാനാണ് സാക്ഷാൽ ഗ്രിമാൾഡി എന്ന് ഈ മനഃശാസ്ത്രജ്ഞനോട് പറഞ്ഞു. ഞാനാണ് ഗ്രിമാൾഡി, ഈ സർക്കസ് കാണാൻ വരുന്ന കാണികളെയൊക്കെ ഞാൻ കൊടുകൂടാ ചിരിപ്പിക്കും, പക്ഷേ എന്റെ സ്വകാര്യ ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാൻ ചിരിക്കാറില്ല, ഞാൻ വളരെ ദുഃഖത്തോടാണ് കഴിയുന്നത്, അതുകൊണ്ടാണ് ഞാൻ ഡോക്ടറുടെ അടുക്കൽ വന്നത് എന്ന് പറഞ്ഞു. ഇതെല്ലാം കേട്ടപ്പോൾ ഡോക്ടർ ഞെട്ടിപ്പോയി എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവർ, ഞാൻ പറഞ്ഞു തരുന്നതിന്റെ താല്പര്യം, ഈ ലോകം തരുന്ന സന്തോഷം ഈ ഗ്രിമാൾഡി അനുഭവിച്ച സന്തോഷം പോലെ മാത്രമേ ഉള്ളൂ, അത് കേവലം ബാഹ്യമാണ്, അത് താൽക്കാലികമാണ്. എന്നാൽ ദൈവം തരുന്ന സന്തോഷം, അത് ആത്മീക ആനന്ദം, അത് സ്ഥിരമായതാണ്, ആന്തരികമാണ്, അത് അലൗകികമാണ്. ഈ ലോകത്തിന് കൊടുക്കുവാനോ എടുക്കുവാനോ കഴിയാത്ത ആത്മീക ആനന്ദം, അതിന്റെ രഹസ്യങ്ങളാണ് ഈ ആദ്യത്തെ 10-12 വാക്യങ്ങളിൽ കർത്താവ് ഇവിടെ ചുരുളഴിച്ച് നമ്മുടെ മുമ്പിൽ കാണിക്കുന്നത്. ഈ ആനന്ദം, അത് യേശുക്രിസ്തുവിന്റെ ആനന്ദം തന്നെയാണ്. ഈ കർത്താവ് യേശുക്രിസ്തുവിന്റെ ഫോട്ടോ എന്ന പേരിൽ നമ്മൾ സാധാരണ കാണുന്ന ഫോട്ടോ, അത് നോക്കിക്കഴിഞ്ഞാൽ കർത്താവിന്റെ മുഖം ഒരു വാടിയ മുഖമായിട്ടാണ് ചിത്രീകരിക്കുന്നത് അല്ലേ? ഞാൻ നാം മനസ്സിലാക്കുന്നത് ഇത് കർത്താവിന്റെ ഫോട്ടോയാണോ? അല്ല, ഇത് 16-ാം നൂറ്റാണ്ടിൽ ഏതോ ഒരു ചിത്രകാരൻ തന്റെ ഭാവനയിൽ വരച്ചത് യേശുക്രിസ്തുവിന്റെ ഫോട്ടോ ആണെന്ന് തെറ്റിദ്ധരിച്ച് നാം വരയ്ക്കുന്നു ഉപയോഗിക്കുന്നു മാത്രമേ ഉള്ളൂ. ഇത് കർത്താവിന്റെ ഫോട്ടോ അല്ല. വാസ്തവത്തിൽ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നവരിൽ ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിച്ച വ്യക്തി ആരാണ്? ആരാ? അത് യേശുക്രിസ്തുവാണ്. എന്താ അതിന്റെ തെളിവ്? അതിന് തെളിവായിട്ട് ഏതെങ്കിലും വാക്യങ്ങളുണ്ടോ? യേശുക്രിസ്തുവാണ് ഏറ്റവും കൂടുതൽ ആനന്ദം അനുഭവിച്ച വ്യക്തി എന്ന് ഞാൻ പറഞ്ഞു, നിങ്ങൾ സമ്മതിച്ചു. എന്താ അതിന്റെ തെളിവ്? എബ്രായ ലേഖനം 1:9 എന്ന് വായിച്ച് എബ്രായ ലേഖനം 1:9 യേശുക്രിസ്തുവാണ് ആനന്ദത്തിന്റെ ഉറവിടം. അവൻ ജീവന്റെ ഉറവിടം മാത്രമല്ല, അവൻ ആനന്ദത്തിന്റെയും ഉറവിടമാണ്. എബ്രായ 1:9 യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള ഒരു പ്രവചനമാണ്. മതി, ദൈവമേ നിന്റെ ദൈവം, അവിടെ യേശുക്രിസ്തുവിനോട് പിതാവ് പറയുന്നതായിട്ടാണ്, നിന്റെ ദൈവം നിന്റെ കൂട്ടുകാരിൽ പരമായി നിന്നെ ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്തിരിക്കുന്നു. കർത്താവായ യേശുക്രിസ്തു ആനന്ദ തൈലം കൊണ്ട് അഭിഷേകം ചെയ്യപ്പെട്ടവനാണ് എന്ന് പറഞ്ഞാൽ, താൻ അനുഭവിച്ചതുപോലെ ആന്തരികമായ ആത്മീയ ആനന്ദം ഈ ലോകത്തിൽ വേറെ ആരും അനുഭവിച്ചിട്ടില്ല. അങ്ങനെ തന്നെ ആയിരുന്നു. കർത്താവ് ജനിച്ച സമയത്ത് ദൂതന്മാർ എന്താണ് പറഞ്ഞത്? സർവജനത്തിന് ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് സുവിശേഷിക്കുന്നു. ആട്ടിടയന്മാരോട് പറഞ്ഞതാണ്. കർത്താവ് ഈ ഭൂമിയിലായിരുന്നപ്പോൾ അങ്ങനെ തന്നെയാണ് ജീവിച്ചത്. ഒരുപക്ഷെ ചെന്റെ പറയാതെ കർത്താവ് ചിരിച്ചതായിട്ടൊന്നും രേഖപ്പെടുത്തിയിട്ടില്ല. അത് ശരിയാണ്, കർത്താവ് ചിരിച്ചതായിട്ട് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് ചിരിച്ചില്ല എന്ന് അർത്ഥം വരുന്നില്ല. കർത്താവ് കുളിച്ചതായിട്ട് എടുക്കും പറയുന്നു, അതുകൊണ്ട് കുളിച്ചില്ല എന്നുള്ള ആരും പറയുകയില്ലല്ലേ. അതുകൊണ്ട് ചിരിച്ചു എന്ന് എടുത്തു പറയാത്തതുകൊണ്ട് ചിരിച്ചില്ല എന്ന് ആർക്കും ഊഹിക്കാൻ പറ്റുകയില്ല. കർത്താവ് വളരെ സന്തോഷത്തോടാ ജീവിച്ചു. അതിന് മറ്റൊരു കഴിവും കൂടെ ഞാൻ പറയാം, വായിക്കണമെന്നില്ല. യോഹന്നാൻ 16:22-17 ഞാൻ പറയുന്നത് ആദ്യം കുറിക്കുക, പിന്നെ വായിച്ചാൽ മതി. യോഹന്നാൻ 16:22-17 ഈ ഭാഗത്തൊക്കെ ഈ സംഭവം നമുക്കറിയാം. കർത്താവായ യേശുക്രിസ്തുവിന്റെ ക്രൂശീകരണത്തിന്റെ തലേ രാത്രിയിൽ തന്റെ ശിഷ്യന്മാരോട് താൻ പ്രസംഗിക്കുന്ന സംഭവമാണ് ഈ അധ്യായങ്ങളിലൊക്കെ വിവരിച്ചിരിക്കുന്നത്. അവിടെ കർത്താവ് എടുത്തെടുത്ത് പറയുന്ന ഒരു വാചകമുണ്ട്, എന്റെ സന്തോഷം ഞാൻ നിങ്ങൾക്ക് നൽകുന്നു, എന്റെ സമാധാനം എന്നൊക്കെ കർത്താവ് പറയുന്നുണ്ട്. ഓർക്കണം, പിറ്റേ ദിവസം ഗുരു ക്രൂശിക്കപ്പെടാൻ പോവുകയാണ്. ശിഷ്യന്മാരെല്ലാം ഒരുമിച്ച് ഈ ഗുരുവിന് ചുറ്റും കൂടിയിട്ടുണ്ട്. എന്നാൽ ശിഷ്യന്മാരുടെ അവസ്ഥ എന്ത്? അത് യോഹന്നാൻ 14:1 നാം വായിക്കുന്നു. എന്താ നാം വായിക്കുന്നത്? നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്, ദൈവത്തിൽ വിശ്വസിപ്പി, എന്നിലും വിശ്വസിപ്പി. നമ്മൾ നമ്മുടെ കോമൺ സെൻസ് വെച്ച് ഒന്ന് ചിന്തിച്ചാൽ, പിറ്റേ ദിവസം ക്രൂശിക്കപ്പെടാൻ പോകുന്ന ആരാ? ഗുരുവാണ്, ശിഷ്യന്മാരാണ്. ഗുരുവാണ്, ആരാരെയാണ് ആശ്വസിപ്പിക്കേണ്ടത്? ഈ ശിഷ്യന്മാരെല്ലാം കൂടെ ആണ് ഗുരുവിന്റെ അടുക്കൽ വന്ന്
പോട്ട് സാരമില്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കണം അല്ലേ? എന്നാൽ നേരെ തിരിച്ചാണ് സംഭവിക്കുന്നത്. ഈ ശിഷ്യന്മാരാണ് ആകുല ചിന്തയുള്ളവർ. കർത്താവ് ഇടയ്ക്കിടയ്ക്ക് പറയുകയാണ് എന്റെ സന്തോഷം എന്ന് പറഞ്ഞാൽ ആ ക്രൂശിൽ അതിവേദന അനുഭവിക്കാൻ പോകുകയാണ്, ഗെത്സെമനയിൽ അതിവേദന അനുഭവിക്കാൻ പോകുകയാണ്. അതിന്റെ മണിക്കൂറുകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ പോലും യേശു ക്രിസ്തുവിന്റെ ആത്മീയ ആനന്ദത്തിന് യാതൊരു കുറവും സംഭവിച്ചിട്ടില്ല. അപ്പൊ പറയുകയാണ് എന്റെ സന്തോഷം, എന്റെ സന്തോഷമാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്, എന്റെ സന്തോഷം പൂർണ്ണമാകുവാൻ ഇത് ചെയ്യണം. ഇതാണ് യഥാർത്ഥ ആത്മീയ ആനന്ദം. ഞാൻ പറഞ്ഞല്ലോ, ഇത് സാഹചര്യങ്ങൾക്ക് അതീതമാണ്, സാഹചര്യങ്ങൾ എപ്പോഴും മാറി മറിയുന്നതാണ്. എന്നാൽ സാഹചര്യങ്ങൾക്ക് ഒരിക്കലും ഇല്ലാതാക്കുവാൻ കഴിയാത്ത സ്ഥിരമായ ഒരു സെറ്റിൽഡ് ആറ്റിറ്റ്യൂഡ്, ഒരു സ്ഥായിയായ മനോഭാവമാണ് ഇവിടെ പറയുന്ന ആത്മീയ ആനന്ദം. ഈ ആത്മീയ ആനന്ദത്തെ കുറിച്ച് പിന്നെയും വാക്യങ്ങളുണ്ട്. റോമർ 14:17 പൗലോസ് പറയുന്നുണ്ട്, ദൈവരാജ്യം ഭക്ഷണവും പാനീയവുമല്ല, നീതിയും സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്രേ. ആ വാക്യമൊക്കെ പിന്നാലെ ഞാൻ കൂടുതൽ വിശദീകരിക്കുന്നതാണ്. അപ്പോ ഇത് ആത്മീയ സന്തോഷമാണ്, പരിശുദ്ധാത്മാവിലുള്ള സന്തോഷമാണ്. ഈ സന്തോഷത്തിന്റെ രഹസ്യമാണ് ഈ വാക്യങ്ങൾ കർത്താവ് അനാവരണം ചെയ്യുന്നത്. ഞാൻ ഈ മൂന്നാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഈ സന്തോഷം എന്നുള്ള വാക്യത്തിൽ ചിലപ്പം ചില കാര്യങ്ങൾ പിന്നെ പറയുന്നതാണ്. പെട്ടെന്ന് ആദ്യത്തെ രണ്ട് വാക്യങ്ങളൊന്നും പറഞ്ഞിട്ട് മൂന്നാം വാക്യത്തിലേക്ക് വരാം. മൂന്നാം വാക്യം മുതലാണ് പറഞ്ഞ വിഷയം, എങ്കിലും ഒരു അധ്യായം തുടങ്ങുമ്പോൾ അല്പം ചില കാര്യങ്ങൾ പറയാതിരിക്കാൻ നിർവാഹമില്ല. ഒന്നാം വാക്യത്തിൽ നാം വായിക്കുന്നു, അവൻ പുരുഷാരത്തെ കണ്ടാതെ മലമേൽ കയറി. പുരുഷാരം, ഈ പുരുഷാരം ഒരു പക്ഷെങ്കിൽ അതിന്റെ തൊട്ട് മുമ്പത്തെ വാക്യങ്ങളിൽ നാം വായിക്കുന്നുണ്ട്, യെരുശലേം യഹൂദ യോർദാനക്കര എന്നിവിടങ്ങളിൽ നിന്ന് വളരെ പുരുഷാരം അവനെ പിന്തുടർന്നു. മത്തായി 4:25 പുരുഷാരത്തെ കുറിച്ച് പറയുന്നു. ഈ പുരുഷാരം ആയിരിക്കാം 5:1 പുരുഷാരം. ആ പുരുഷാരം കർത്താവ് പോകുന്നവർക്കൊക്കെ ആരുണ്ട്? പുരുഷാരമുണ്ട്, നിഴൽ പോലെ പിന്തുടരും. കർത്താവ് പുരുഷാരത്തെ കണ്ട് മനസ്സലിയുന്ന കർത്താവാണ്. പുരുഷാരത്തിന്റെ ആവശ്യങ്ങൾ നിറവേറ്റുന്നവനായിരുന്നു. താൻ സാധാരണ ജനങ്ങളുമായി എപ്പോഴും ഇടപഴകി ജീവിച്ചവനാണ്. അതുകൊണ്ട് ഈ പുരുഷാരം എപ്പോഴും തന്നോടുകൂടെയുണ്ട്. ഏതായാലും ഇവിടെ ഈ പുരുഷാരത്തെ കണ്ടപ്പോൾ യേശു ക്രിസ്തു പതിവിനല്പം വിപരീതമായി ഒരു മലയുടെ മുകളിൽ കയറി. ഏത് മലയിലാണെന്ന് നമുക്ക് കൃത്യമായിട്ട് അറിയുകയില്ല. ഇന്നും വിശുദ്ധനാർ സന്ദർശിച്ചാൽ ഗിരിപ്രഭാഷണ മല എന്ന് പറഞ്ഞ ഒരു മല അവരെ കാണിച്ചു തരും. ഒരു പക്ഷെങ്കിൽ ആ മല തന്നെ ആയിരിക്കാം. ഗലീല കടലിന്റെ വടക്ക് പടിഞ്ഞാറ് ഭാഗത്തുള്ള ഒരു മലഞ്ചെരിവാണ് ഇവിടെ പറയുന്ന മല എന്ന് പൊതുവെ വേദപണ്ഡിതന്മാർ വിശ്വസിക്കുന്നു. ഏതായാലും അവൻ മലമേൽ കയറി. അടുത്ത വാചകം, അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. ഈ ഓരോ വാക്ക് പ്രധാനപ്പെട്ടതാണ്. അല്പം അതിന്റെ പ്രാധാന്യം പറഞ്ഞ് ഞാൻ അത് വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. അവൻ ഇരുന്ന ശേഷം ശിഷ്യന്മാർ അടുക്കൽ വന്നു. എന്തുകൊണ്ടാണ് മത്തായി അവൻ ഇരുന്നതിന് ശേഷമാണ് സംസാരിച്ചതെന്ന് എടുത്തു പറയുന്നത്? സംസാരിച്ചതല്ലേ പ്രധാനം, പിന്നെ എന്തുകൊണ്ടാണ് ഈ ഇരുന്ന ശേഷം എന്ന് പറയുന്നത്? അത് നിങ്ങൾ ചിന്തിച്ചിട്ടുണ്ട്, അതിനും പ്രാധാന്യമുണ്ട്. പഴയകാലത്തെ യഹൂദ റബിമാർ ഗുരുക്കന്മാർ, അതുപോലെ തന്നെ ഗ്രീക്ക് ഗുരുക്കന്മാരും അവരുടെ കൂടെ താര ശിഷ്യന്മാർ എപ്പോഴും കൂടെ സഞ്ചരിക്കും. ഈ ഗുരുക്കന്മാർ ശിഷ്യന്മാരെ പഠിപ്പിച്ചിട്ടുണ്ട് ഇന്നത്തെ പോലെ ഇതുപോലൊരു ക്ലാസ് റൂം അറ്റ്മോസ്ഫിയറിലല്ല. പിന്നെ അവരെ സഞ്ചരിക്കുമ്പോഴൊക്കെ ശിഷ്യന്മാർ കൂടെ കാണും, അവരെ സഞ്ചരിക്കുമ്പോഴൊക്കെ സംസാരിച്ച് അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്. എന്നാൽ വളരെ പ്രധാനപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ ഗുരു ശിഷ്യന്മാരെ പഠിപ്പിക്കുമ്പോൾ നടന്നുകൊണ്ട് സംസാരിക്കുകയില്ല, നിന്നുകൊണ്ടും സംസാരിക്കുകയില്ല. അങ്ങനെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുമ്പോൾ ആ ഗുരു ഒരു സ്ഥലത്ത് ഇരിക്കുമ്പോൾ ശിഷ്യന്മാരൊക്കെ അടുക്ക വന്ന് ഇരിക്കും, അതിനുശേഷമാണ് അവരോട് സംസാരിക്കുന്നത്. ഇത് ഒന്നാം നൂറ്റാണ്ടിൽ നിലവിൽ ഇരുന്ന ഒരു രീതിയാണ്. നാം വേദോത്സവം പഠിക്കുമ്പോൾ ചില ചരിത്ര പശ്ചാത്തലം കൂടെ പഠിച്ചിരിക്കേണ്ടത് ആവശ്യമാണ്. ഇതെങ്ങനെ തന്നെയാണെന്നുള്ള ഒരു സൂചന പെട്ടെന്ന് ഞാൻ തരാം. ലൂക്കോസിന് സുവിശേഷം ഈ ഭാഗം മറക്കരുത്, അത് മറിക്കാതെ നമുക്ക് ലൂക്കോസ് 4 ഒന്ന് വന്നാൽ, ഈ ലൂക്കോസ് 4 അതിന്റെ 16 വാക്യം പെട്ടെന്ന് വായിച്ചേ. ലൂക്കോസ് 4:16 കർത്താവ് നസറേത്തിലെ പള്ളിയിൽ ചെന്ന് അവിടെ ചെയ്യുന്ന ആദ്യത്തെ പ്രസംഗമാണ്. 4:16 ആ വാക്ക് ശ്രദ്ധിക്കണം. വായിപ്പാൻ എന്ത് ചെയ്തു? എഴുന്നേറ്റു നിന്നു. എന്ത് വായിക്കുക? തിരുവെഴുത്ത് വായിക്കുക. അവൻ എഴുന്നേറ്റു നിന്നു. ഇനി അതിന്റെ 19 വാക്യം അദ്ദേഹത്തെ വായിച്ചു. 20 വാക്യം ഇവിടെ
இருக்கு. മതി, അവിടെ ചില വാക്ക് ശ്രദ്ധിക്കാൻ അത് വായിപ്പിച്ചത്. ശ്രദ്ധിച്ചോ, കർത്താവ് എങ്ങനെയാ വായിച്ചത്? ഇരുന്നു കൊണ്ടാണോ നിന്നുകൊണ്ടാണോ? നിന്നുകൊണ്ട് വായിച്ചു. വായന തീർന്നപ്പോൾ എന്ത് ചെയ്തു? അവൻ ഇരുന്നു എന്നാണ് ഞാൻ വായിച്ചത്. ഇരുന്നു, പള്ളിയിലുള്ള എല്ലാവരുടെയും കണ്ണ് അവങ്കിൽ പതിഞ്ഞിരുന്നു. എന്താണ് അതിന്റെ കാരണം? എന്താ കാരണം? കാരണം ഇനിയുമാണ് പ്രസംഗം ആരംഭിക്കുന്നത്. യഹൂദന്മാരുടെ സിനഗോഗിലെ രീതിയും അതുതന്നെയായിരുന്നു. വായിക്കുന്ന സമയത്ത്, വേദഭാഗം വായിക്കുന്ന സമയത്ത് ആ തിരുവെഴുത്തുകളോടുള്ള ഭക്തി കൊണ്ട് ബഹുമാനം കൊണ്ട് എഴുന്നേറ്റ് നിന്ന് വായിക്കും. അത് കഴിഞ്ഞ് പ്രസംഗിക്കുന്നതിന് മുമ്പ് പ്രസംഗൻ ഒരു പീഠത്തിൽ ഇരുന്നു കൊണ്ടാണ് സംസാരിക്കുന്നത്. പുതിയത്തിൽ തന്നെ പല സൂചനകളുണ്ട്, ഇത് ധാരാളം മതി. അപ്പോൾ അതുകൊണ്ടാണ് മത്തായി പറയുകയാണ്, കർത്താവ് ഇരുന്നു കൊണ്ട് സംസാരിച്ചതാണ്. ഞാൻ ഇങ്ങനെ പറയട്ടെ, ഗിരിപ്രഭാഷണം എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഇനിയും കർത്താവ് പറയാൻ പോകുന്ന ഈ ആനന്ദ വർണ്ണന ഗുരു സാന്ദർഭികമായി നടന്നുകൊണ്ട് സംസാരിച്ചതല്ല, പിന്നെയോ താൻ ഇരുന്നുകൊണ്ട് സംസാരിച്ച അതിഗൗരവമായ അതിപ്രാധാന്യമർഹിക്കുന്ന ചില വിഷയങ്ങളാണ് എന്നാണ് മത്തായി പറയുന്നത്. നമ്മൾ സാധാരണ വായിച്ചുവിടുന്ന വാക്കുകളാണ്, പക്ഷേ ആ വാക്കിനൊക്കെ അർത്ഥമുണ്ട്. അതുകൊണ്ടാണ് ഇരുന്ന ശേഷം എന്ന വാക്ക് എടുത്തു പറഞ്ഞിരിക്കുന്നത്. തുടർന്നുള്ള കാര്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണ് എന്നുള്ള സൂചന ഈ ഇരുന്ന ശേഷം എന്ന പ്രയോഗത്തിൽ കൂടെ മത്തായി നമുക്ക് നൽകുകയാണ്. ശിഷ്യന്മാർ അടുക്കൽ വന്നു. ഇനി അടുത്ത വാചകം, അവൻ തിരുവായ് മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചെന്തെന്നാൽ. ആ വാക്കിനും പ്രാധാന്യമുണ്ട്. അവൻ തിരുവായ് മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചെന്തെന്നാൽ, എന്താ ആ വാക്കിന്റെ അർത്ഥം? തിരുവായ് മൊഴി, അത് ഇന്ന് നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന പദമല്ല. അത് ആരെ സംസാരിക്കുന്ന സാധാരണ തിരുവായ് മൊഴിഞ്ഞു എന്ന് പറയുന്നു. ഇവിടെ നമുക്ക് ധാരാളം പ്രസംഗങ്ങളൊന്ന് പ്രസംഗിക്കാറുണ്ട്. ഇത് കഴിഞ്ഞിട്ട് നിങ്ങൾ ആരെങ്കിലും വീട്ടിൽ ചെന്ന് പറയുമോ, ആ തിരുവനന്തപുരത്ത് നിന്ന് ഒരു പ്രസംഗം വന്ന് തിരുവായ് മൊഴിഞ്ഞ് ഞങ്ങളോട് സംസാരിച്ചു, അങ്ങനെ പറയാറുണ്ട്. അങ്ങനെ നമ്മൾ പറയത്തില്ല, അത് പറയേണ്ട ആവശ്യമില്ല. ഈ തിരുവായ് മൊഴിഞ്ഞു എന്ന് പറയുന്നത് ഈ രാജാക്കന്മാർ സംസാരിക്കുന്ന കാര്യങ്ങൾ പറയാൻ വേണ്ടി ഉപയോഗിക്കുന്ന പദമാണ്. മത്തായി ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനാൽ നിശ്വസ്തനായി പ്രേരിതനായി വളരെ സൂക്ഷിച്ചാണ് വാക്കുകൾ ഉപയോഗിക്കുന്നത്. അവൻ ഇരുന്നു കൊണ്ട് സംസാരിച്ച് തീർന്നില്ല, അവൻ തിരുവായ് മൊഴിഞ്ഞ് അവരോട് പ്രസ്താവിച്ചതെന്നാൽ എന്ന് പറഞ്ഞാൽ മത്തായി സുവിശേഷത്തിലെ വിഷയം തന്നെ നമുക്കറിയാം. എങ്ങനെയാണ് യേശുക്രിസ്തുവിനെ മത്തായി അവതരിപ്പിക്കുന്നത്? എങ്ങനെയാണ്? യഹൂദന്മാരുടെ രാജാവായിട്ടാണ് അവതരിപ്പിക്കുന്നത് അല്ലേ? സെക്രിയപ്രവചനം 9:9 പ്രവാചകൻ ഇങ്ങനെ പറയുന്നുണ്ട്, യെരുശലേം പുത്രിയെ, സിയോൻ പുത്രിയെ ഉച്ചത്തിൽ ഘോഷിച്ചാനന്ദിക്കുക, യെരുശലേം പുത്രിയെ ആർപ്പിടുക, ഇതാ നിന്റെ രാജാവ് നിന്റെ അടുക്കൽ വരുന്നു. ആ ഒരു പ്രവചനത്തിന്റെ നിവൃത്തിയായിട്ടാണ് മത്തായി സുവിശേഷത്തിൽ രാജാവായി യേശുക്രിസ്തുവിനെ മത്തായി അവതരിപ്പിക്കുന്നത്. മത്തായി അത് തന്നെയാ പറയുന്നത്, യേശുക്രിസ്തു രാജാവാണ്. കേവല യഹൂദന്മാരുടെ മാത്രം രാജാവല്ല, അവൻ എല്ലാത്തിന്റെയും രാജാവാണ്. അവൻ പ്രകൃതി ശക്തികളുടെ മേൽ അധികാരമുള്ള രാജാവാണ്. അവൻ പക്ഷികളുടെ മേലും മൃഗങ്ങളുടെ മേലും മത്സ്യങ്ങളുടെ മേലും അധികാരമുള്ള രാജാവാണ്. ജീവന്റെ മേലും മരണത്തിന്റെ മേലും അധികാരമുള്ള രാജാവാണ്. അവൻ ഭരിക്കുന്നവനാണ്, കർത്തൃത്വം നടത്തുന്നവനാണ്. അപ്പോൾ സാക്ഷാൽ രാജാവിനെ അവതരിപ്പിക്കുമ്പോൾ രാജോചിതമായ പദപ്രയോഗങ്ങൾ ആവശ്യമാണ്. മനസ്സിലായോ? അപ്പോൾ രാജാവിനെ അവതരിപ്പിക്കുക, അതുകൊണ്ടാണ് ആ അവൻ ഗുരുവാണ് എങ്ങനെയാണ് ഇരുന്ന് സംസാരിച്ചു, അതേസമയം അവൻ രാജാവാണ് എന്ന് പറഞ്ഞാൽ രാജാവ് പറയുന്നതൊക്കെ രാജകൽപ്പനകളാണ്, രാജവിളംബരങ്ങളാണ്, കേവലം അഭിപ്രായങ്ങളല്ല. അതുകൊണ്ട് ഇനിയും പറയാൻ പോകുന്ന കാര്യങ്ങൾ കേവലം കർത്താവ് പറഞ്ഞു വെച്ച ചില അഭിപ്രായങ്ങളല്ല, അതിലുപരി ഇതൊക്കെ രാജകീയ പ്രസ്താവനകളാണ്, രാജകീയ കൽപ്പനകളാണ്. അതുകൊണ്ടാണ് തിരുവായ് മൊഴിഞ്ഞ് അവരോട് ഉപദേശിച്ചെന്നാൽ എന്ന കർത്താവ് എന്ന് മത്തായി കർത്താവിനെ കുറിച്ച് പറയുന്നത്. അതെന്റെ മുഖവരിയാണ്. 3 മുതലാണ് ആനന്ദ വർണ്ണന അല്ലെങ്കിൽ അനുഗ്രഹ വർണ്ണന ആരംഭിക്കുന്നത്. അനുഗ്രഹ വർണ്ണനയെ കുറിച്ച് ഞാൻ സൂചിപ്പിച്ചു, ആ വാക്കിന്റെ അർത്ഥമൊക്കെ പറഞ്ഞു. ഇനി ഇവിടെ പറയുന്ന അനുഗ്രഹ വർണ്ണനകൾ എത്ര അനുഗ്രഹ വർണ്ണനയുണ്ട്? അതിനെക്കുറിച്ച് അല്പം അഭിപ്രായ വ്യത്യാസമുണ്ട്. ചില വ്യാഖ്യാതാക്കൾ പറയുന്നത് 9 ഉണ്ട്, ചിലത് പറയുന്നു 8. ഞാൻ പൊതുവെ 8 ഉണ്ട് എന്ന് പറയുന്ന അഭിപ്രായത്തോടാണ് എനിക്ക് കൂടുതൽ യോജിപ്പ്. അതിന്റെ 3 മുതൽ 9 വാക്യങ്ങളിൽ 7 പ്രാവശ്യം ഭാഗ്യവാന്മാർ എന്ന് നാം വായിക്കുന്നു. അത് 7
പ്രത്യേകമായ ആനന്ദ വർണ്ണനകളാണ്. എന്നാൽ 10 മുതൽ 12 വരെയുള്ളത് നമ്മുടെയൊക്കെ ബൈബിൾ നോക്കിയാൽ അതൊരു പാരഗ്രാഫായിട്ടാണ് പല ബൈബിളുകളിലും കൊടുത്തിരിക്കുന്നത്. നിങ്ങളുടെ ബൈബിൾ എങ്ങനെയാണെന്ന് എനിക്ക് അറിയുകയില്ല. 10 മുതൽ 12 വരെയുള്ള 3 വാക്യങ്ങൾ ഒരു ഖണ്ഡികയായിട്ടാണ് കൊടുത്തിരിക്കുന്നത്. അങ്ങനെയാണോ നിങ്ങളുടെ ബൈബിളിൽ? അതോ ഖണ്ഡികയൊന്നും ഇല്ലേ? അതെങ്ങനെയാണെങ്കിലും അതെന്താ അതിന്റെ കാരണം? അത് 2 ആനന്ദ വർണ്ണന പോലെ തോന്നും, പക്ഷേ വിഷയം ഒന്നു തന്നെയാണ്. നീതി നിമിത്തം ഉപദ്രവിക്കപ്പെടുന്നവർ ഭാഗ്യവാന്മാർ, സ്വർഗരാജ്യം അവർക്കുള്ളത്. പിന്നെ അടുത്ത വാക്യത്തിൽ എന്റെ നിമിത്തം നിങ്ങളെ പഴിക്കുകയും ഉപദ്രവിക്കുകയും നിങ്ങളെ കൊണ്ടില്ലാത്തന്നെയും കളവായി പറയുകയും ചെയ്യുമ്പോൾ നിങ്ങൾ ഭാഗ്യവാന്മാർ. ഇത് വേണമെങ്കിൽ രണ്ടായിട്ട് എടുക്കാം, പക്ഷേ ഇത് ശരിക്കും വായിച്ചാൽ ഇത് ഒന്നിന്റെ വിശദീകരണമാണ് അടുത്ത് പറയുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിയും. അങ്ങനെയാണെങ്കിൽ 8 ആനന്ദ വർണ്ണനകളുണ്ട് അല്ലെങ്കിൽ അനുഗ്രഹ വർണ്ണനകളുണ്ട്. ഈ 8 അനുഗ്രഹ വർണ്ണനകളും വാസ്തവത്തിൽ ഒരു യഥാർത്ഥ ശിഷ്യന്, യേശുക്രിസ്തുവിന്റെ ശിഷ്യനുണ്ടായിരിക്കേണ്ട ശരിയായ മനോഭാവങ്ങളാണ്. എന്താണ് അനുഗ്രഹ വർണ്ണനകൾ എന്ന് ചോദിച്ചാൽ ഇത് മനോഭാവങ്ങളാണ്, നാം ഓരോരുത്തരും വളർത്തിയെടുക്കേണ്ട മനോഭാവങ്ങളാണ്. ഞാൻ ചില കാര്യങ്ങളൊക്കെ അല്പം വേഗം കുറച്ച് ആവർത്തിച്ച് പറയുമ്പോൾ നിങ്ങൾ മനസ്സിലാക്കാൻ അതിന് കൂടുതൽ പ്രാധാന്യമുണ്ട്. കുറിക്കേണ്ടവർ കുറിക്കുകയും ചെയ്യണം, അതിനുവേണ്ടിയാണ് ചില കാര്യങ്ങൾ ഞാൻ ആവർത്തിച്ച് പറയുന്നതും സ്ലോ ആയിട്ട് പറയുന്നതും. ഇത് നാം ഓരോരുത്തരും കൾട്ടിവേറ്റ് ചെയ്യേണ്ട, നാം ഓരോരുത്തരും പരിപോഷിപ്പിക്കേണ്ട, വളർത്തിയെടുക്കേണ്ട റൈറ്റ് ആറ്റിറ്റ്യൂഡ്സ്. ഇംഗ്ലീഷിൽ ഇങ്ങനെ പറയാറുണ്ട്, ബിയാറ്റിറ്റ്യൂഡ്സ് ആർ ദി റൈറ്റ് ആറ്റിറ്റ്യൂഡ്സ്. ആനന്ദ വർണ്ണന എന്ന് പറയുന്നത് ശരിയായ മനോഭാവങ്ങളാണ്, നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവങ്ങളാണ്. ഈ 8 മനോഭാവങ്ങൾ നാം വളർത്തിയെടുക്കുമ്പോൾ അതിൽ നിന്നാണ് ശരിയായ ആത്മീയ ആനന്ദം ലഭിക്കുന്നത്. മനസ്സിലായോ? ഇത് 8 മനോഭാവങ്ങൾ നാം വളർത്തി, നമ്മുടെ ഉത്തരവാദിത്വമാണ്. ഈ ഓരോ വാക്യം ശ്രദ്ധിച്ചാൽ നമുക്കറിയാം ഇതിന്റെ ആദ്യ ഭാഗം ഒരു കണ്ടീഷൻ, ഒരു വ്യവസ്ഥ. 2ാം ഭാഗം ആ വ്യവസ്ഥ പാലിക്കുമ്പോഴുള്ള അനുഗ്രഹവുമാണ്. ഉദാഹരണത്തിന് 3ാം വാക്യം എടുക്കാം, ആത്മാവിൽ ദരിദ്രരായവർ ഭാഗ്യവാന്, അല്ലെങ്കിൽ ആനന്ദപൂർണ്ണ അനുഗ്രഹീത. അതൊരു ഒരു ഒരു മനോഭാവമാണ്, അല്ലെങ്കിൽ വ്യവസ്ഥയാണ്. അത് നാം ചെയ്യേണ്ടത് ആത്മാവിൽ ദരിദ്രരാകുക. എന്താ അതിന്റെ അനുഗ്രഹം? 2ാം ഭാഗത്ത് സ്വർഗരാജ്യം അവർക്കുള്ളത്. 4ാം ഭാഗത്തിൽ ദുഃഖിക്കുന്നവർ ഭാഗ്യവാന്മാർ. അപ്പോൾ എന്താ അവിടുത്തെ വ്യവസ്ഥ? ശരിയായ ആത്മീയ ദുഃഖം ഉള്ളവരായി തീരുക. എന്താണ് അനുഗ്രഹം? അവർക്ക് ആശ്വാസം ലഭിക്കും. ഇങ്ങനെ ഓരോ വാക്യം നോക്കിയാൽ ആദ്യ ഭാഗം നാം വളർത്തിയെടുക്കേണ്ട മനോഭാവമാണ്, അല്ലെങ്കിൽ നാം പാലിക്കേണ്ട വ്യവസ്ഥയാണ്. 2ാം ഭാഗം അതുകൊണ്ട് ലഭിക്കുന്ന അനുഗ്രഹമാണ്. സാധാരണ ഇങ്ങനെ പറയാറുണ്ട്, നോ ബ്ലെസ്സിംഗ് ഈസ് അൺകണ്ടീഷണൽ. ഒരു അനുഗ്രഹവും വ്യവസ്ഥ കൂടാതെയുള്ളതല്ല, അല്ലെ? ഒരനുഗ്രഹവും വ്യവസ്ഥ കൂടാതെ ഉള്ളതല്ല. നമുക്ക് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നവരാണ്, അനുഗ്രഹം ആഗ്രഹിക്കുന്നവരാണ്. അനുഗ്രഹം വേണ്ടാത്ത ആരെങ്കിലും ഉണ്ടോ? ആരുമില്ല. പക്ഷേ ഓർക്കുക, വേദപുസ്തകം പറയുന്ന അനുഗ്രഹങ്ങൾ പഴയനിയമത്തിലാണെങ്കിലും പുതിയനിയമത്തിലാണെങ്കിലും അതിനെല്ലാം ദൈവം വ്യവസ്ഥകൾ വെച്ചിട്ടുണ്ട്. വ്യവസ്ഥകൾ പാലിക്കുന്നവർക്ക് അല്ലെങ്കിൽ അനുസരിക്കുന്നവർക്കാണ് അനുഗ്രഹം വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് ഇവിടെ പറയുന്ന ആത്മീയ ആനന്ദം നമുക്കെല്ലാം ലഭിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ അതിനുള്ള വ്യവസ്ഥകൾ കർത്താവ് ഓരോന്നായിട്ട് പറയുകയാണ്. ഞാൻ ഈ പഠനത്തിൽ ഈ 1ാം ഭാഗം, ഓരോ വാക്യത്തിന്റെ 1ാം ഭാഗത്തിനായിരിക്കും കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. എന്തുകൊണ്ടാണ് നിങ്ങൾക്കറിയാം? അത് നാം അനുസരിക്കേണ്ട വ്യവസ്ഥകൾ, നാം ചെയ്യേണ്ട കാര്യങ്ങൾ നാം ചെയ്യുമ്പോൾ തീർച്ചയായും അനുഗ്രഹം അതിന്റെ വഴിക്ക് വന്നുകൊള്ളും. അത് ദൈവം ചെയ്യാനുള്ള കാര്യങ്ങൾ ദൈവം ചെയ്യും, സംശയമില്ല. അതുകൊണ്ട് 1ാം ഭാഗത്തിനായിരിക്കും നാം കൂടുതൽ സമയം ചെലവഴിക്കുന്നത്. 2ാം ഭാഗം ചുരുക്കമായിട്ട് 10 മിനിറ്റ് കൊണ്ടോ 15 മിനിറ്റ് കൊണ്ടോ പറഞ്ഞു പോകുക മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇത് ആ നിലയിൽ നാം മനസ്സിലാക്കാം. ഇനി 3ാം വാക്യത്തിലേക്ക് വരുമ്പോൾ ഈ അനുഗ്രഹത്തിന്റെ പ്രവേശന കവാടമാണ് ഈ 3ാം വാക്യം. താഴോട്ട് പറയുന്ന അനുഗ്രഹങ്ങളുടെയൊക്കെ പ്രവേശന കവാടമാണ് 3ാം വാക്യം എന്ന് പറയുന്നത്. എന്ന് പറഞ്ഞാൽ ഈ 3ാം വാക്യത്തിലെ വ്യവസ്ഥ പാലിക്കുന്നവർക്ക് മാത്രമേ തുടർന്ന് പറയുന്ന വാക്യങ്ങളിൽ പറയുന്ന അനുഗ്രഹങ്ങൾ ലഭിക്കുകയുള്ളൂ. വേറെ ഒരു കാര്യം കൂടെ ഈ ബന്ധത്തിൽ ഞാൻ ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്, ഈ ഗിരിപ്രഭാഷണം
ആരോടാണ് കർത്താവ് പറയുന്നത്? നാം നേരത്തെ വായിച്ചു, ശിഷ്യന്മാരടുക്കൽ വന്നു അവൻ അവരോട് ഉപദേശിച്ചതെന്നാൽ. ഗിരി പ്രഭാഷണം പ്രധാനമായും ഗുരു ശിഷ്യന്മാർക്ക് കൊടുത്ത ഉപദേശങ്ങളാണ്. അവിശ്വാസികളോട് പറഞ്ഞു തന്നെ പുരുഷാരം ഇത് കേട്ടോ കേട്ടു, അത് 7:24 മനസ്സിലാക്കാൻ സാധിക്കും, 28 നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് പുരുഷാരം കേട്ടു എന്നുള്ള സൂചന അവിടെ ഉണ്ട്. എന്നാൽ പ്രധാനമായും ഗുരു തന്റെ ശിഷ്യന്മാരോട് പറഞ്ഞതാണ് ഗിരി പ്രഭാഷണം. അത് നാം പ്രത്യേകം മനസ്സിലാക്കാം. ഇത് വിശ്വാസികൾക്കുള്ള ദൂതാണ്, അവിശ്വാസികൾക്കുള്ളതല്ല. പക്ഷേ ഈ മൂന്നാം വാക്യത്തിൽ പറയുന്ന വ്യവസ്ഥ ആത്മാവിൽ ദരിദ്രരാകുക എന്ന് പറയുന്നത് അത് വിശ്വാസികൾക്കും അവിശ്വാസികൾക്കും ഒരുപോലെ ബാധകമായ ഒരു വ്യവസ്ഥയാണ്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇത് മറ്റുള്ള അനുഗ്രഹങ്ങളുടെ പ്രവേശന കവാടമാണ്. ഞാൻ ഈ അത്രയും പറഞ്ഞിട്ട് ഈ വാക്യത്തിന്റെ വിശദീകരണത്തിലേക്ക് വരുവാൻ താല്പര്യപ്പെടുന്നു. ഇത്രയും പറഞ്ഞത് മനസ്സിലായി കാണുമെന്ന് കരുതുന്നു. ഒരു പഠനമാണ്, ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാവുന്ന വിഷയമേ ഉള്ളൂ, ബുദ്ധിമുട്ടൊന്നുമില്ല. ആദ്യത്തെ ഭാഗത്ത് നാം കാണുന്നത് ആത്മാവിൽ ദരിദ്രനായവർ ഭാഗ്യവാനാണ്. എന്താണ് ആ പ്രയോഗത്തിന്റെ അർത്ഥം? എന്താണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്? ആരാണ് ഇവിടെ പറയുന്ന ദരിദ്രം? ദരിദ്രർക്ക് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. എന്താണ് ദാരിദ്ര്യം എന്നുള്ള വാക്കിന്റെ അർത്ഥം? പെട്ടെന്ന് ദാരിദ്ര്യം എന്ന് കേൾക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ചിന്തയാണ് എന്താ, ആരാ ദരിദ്രം? ദരിദ്രം എന്ന് പറഞ്ഞാൽ അല്ലെ, സമ്പത്തൊന്നും ഇല്ലാത്തവൻ, ജീവിക്കുവാൻ ആവശ്യമായ പണം കയ്യിലില്ലാത്തവൻ, പെട്ടെന്ന് ദരിദ്രൻ അല്ലെങ്കിൽ കുവ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരുന്ന ആശയം അതാണ്. എന്നാൽ അത് മാത്രമേ ഉള്ളൂ ദാരിദ്ര്യം. പ്രസംഗം കേൾക്കുമ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് നല്ലതാണ്, അത് മാത്രമേ ഉള്ളൂ ദാരിദ്ര്യം, വേറെ ഒരു ദാരിദ്ര്യമുണ്ട്. സാമ്പത്തിക ദാരിദ്ര്യത്തെക്കുറിച്ച് മാത്രമേ നിങ്ങൾ കേട്ടിട്ടുള്ളൂ, വേറെ ഏതെങ്കിലും ദാരിദ്ര്യമുണ്ടോ? അത് സഹോദരന്മാരൊക്കെ ആണ്, അതുകൊണ്ട് സഹോദരന്മാരൊന്നും ഇല്ല. അതുകൊണ്ട് നിങ്ങൾക്കും സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, നിങ്ങൾ സംസാരിക്കാം. ഞാൻ പറയുന്ന നിങ്ങൾക്ക് മനസ്സിലായോ എന്ന് എനിക്കറിയണമല്ലോ. വേറെ ഏതെങ്കിലും ദാരിദ്ര്യത്തെക്കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? ഇവിടുത്തെ വാക്ക് ഉപയോഗിക്കേണ്ട, പൊതുവെ ആശയ ദാരിദ്ര്യം എന്ന് കേട്ടിട്ടുണ്ട്, ഉണ്ടല്ലേ? വിഷയദാരിദ്ര്യം, ആശയദാരിദ്ര്യം. വാസ്തവത്തിൽ ദാരിദ്ര്യത്തിനൊരു നിർവചനം കൊടുത്താൽ എന്ത് പറയാൻ സാധിക്കും? എന്താണ് ദാരിദ്ര്യം? പോവർട്ടി ഈസ് ദി ആബ്സൻസ് ഓഫ് സംതിങ്. ദാരിദ്ര്യം എന്ന് പറയുന്നത് ഏതോ ഒന്നിന്റെ അഭാവമാണ്. ആ സംതിങ് എന്താണെന്ന് പിന്നെ നമുക്ക് നോക്കാം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ കുറവ് വന്നാൽ ആ കുറവിനെ അല്ലെങ്കിൽ ഇല്ലായ്മയെ കാണിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് ദാരിദ്ര്യം. അതുകൊണ്ടാണ് ഈ ആശയദാരിദ്ര്യം എന്നുള്ള വാക്ക് മലയാളത്തിൽ ഉപയോഗിക്കുന്നത്. ആശയങ്ങൾക്ക് കുറവ് വരുമ്പോൾ അത് ആശയദാരിദ്ര്യം. ബുദ്ധിയിൽ കുറവ് വന്നാൽ അത് ആ ബുദ്ധിശക്തിയിലുള്ള ദാരിദ്ര്യമായിട്ട് കണക്കാക്കാം. ആരോഗ്യത്തിൽ കുറവ് വന്നാൽ അതും ദാരിദ്ര്യം. രോഗം എന്ന് പറയുന്നത് ആരോഗ്യത്തിന്റെ ദാരിദ്ര്യമാണ്, ആരോഗ്യത്തിന്റെ ഇല്ലായ്മയാണ് രോഗം എന്ന് പറയുന്നത്. അപ്പോൾ പല നിലയിലുള്ള ദാരിദ്ര്യമാണ്. അപ്പോൾ ദാരിദ്ര്യം എന്നുള്ള വാക്ക് ബൈബിളിൽ എവിടെയെങ്കിലും കണ്ടുകഴിഞ്ഞാൽ പെട്ടെന്ന് അത് സാമ്പത്തിക ദാരിദ്ര്യമാണെന്ന് ഊഹിച്ച് കളയരുത്. വളരെ പ്രധാനപ്പെട്ട വിഷയം. ഈ ദാരിദ്ര്യം സാമ്പത്തിക ദാരിദ്ര്യമായിട്ട് ചിന്തിക്കുന്നവരും പഠിപ്പിക്കുന്നവരും ഉണ്ട്. എന്നാൽ അതല്ല കർത്താവ് ഉദ്ദേശിച്ചു. വേദവസ്തു നാം വ്യാഖ്യാനിക്കുന്നതിന് ചില പ്രമാണങ്ങളൊക്കെ ഉണ്ട്. അത് ഞങ്ങൾ ബൈബിൾ സ്കൂളിലൊക്കെ പഠിപ്പിക്കുന്നതാണ്, അതൊന്നും ഇവിടെ പഠിപ്പിക്കാൻ അതിനുള്ള സാവകാശമില്ല. എങ്കിലും ഞാനങ്ങ് പറയുകയാണ്, ഒരു വാക്ക് കണ്ടുകഴിഞ്ഞാൽ അതിന്റെ അർത്ഥം മനസ്സിലാക്കണമെങ്കിൽ അതിന് ചില പ്രമാണങ്ങളൊക്കെ ഉണ്ട്. പെട്ടെന്ന് നമ്മൾ ഒരർത്ഥം ഊഹിക്കുവാൻ പാടില്ല. അപ്പോൾ പല നിലയിലുള്ള ദാരിദ്ര്യമുണ്ട്. ഇനി ഇവിടുത്തെ വിഷയം എന്താ? ഞാൻ പറഞ്ഞല്ലോ കർത്താവ് യഹൂദനാണ്, യഹൂദനായ കർത്താവ്. യഹൂദ പശ്ചാത്തലത്തിൽ നിന്ന് കടന്നു വന്ന യഹൂദന്മാരോടാണ് സംസാരിക്കുന്നത്. അപ്പോൾ ഒരു വേദപുസ്തക പശ്ചാത്തലം ഈ വാക്കിനുണ്ട് എന്നുള്ളത് നാം മറന്നു പോകരുത്. വേദപുസ്തകത്തിൽ ദരിദ്രം എന്ന് പറയുന്നത് ആരെ കുറിച്ച്? അതിനുവേണ്ടി നമുക്ക് പഴയനിയമത്തിൽ നിന്ന് ഒന്ന് രണ്ട് വാക്യങ്ങൾ എടുക്കാം. ഈ ദരിദ്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി സെഫന്യാ പ്രവചനം 3:12 വാക്യം നമുക്കൊന്ന് വായിക്കാം. സെഫന്യാവ് 3:12, അവിടെ ദാരിദ്ര്യത്തിന്റെ ഒരു വിശദീകരണം നമുക്ക് ലഭിക്കുന്നുണ്ട്. എന്താണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം എന്നുള്ളത് അവിടെ ഒന്ന് മനസ്സിലാക്കാൻ സാധിക്കും. സെഫന്യാവ് 3:12 ആർക്കും വായിക്കാം, കിട്ടി ആർക്കും വായിക്കാം. ഞാൻ നിന്റെ നടുവിൽ താഴ്ന്ന ദാരിദ്ര്യവും ജനത്തെ ശേഷിപ്പിക്കും. അവരെ
ഞാൻ നിന്റെ നടുവിൽ താഴ്മയും ദാരിദ്ര്യവുമുള്ള ഒരു ജനത്തെ ശേഷിപ്പിക്കും. ഈ പ്രവചന പുസ്തകങ്ങളിലും സങ്കീർത്തന പുസ്തകങ്ങളിലും ഈ ആശയങ്ങൾ ഇങ്ങനെ ആവർത്തിച്ചു വരാറുണ്ട് എന്ന് പറഞ്ഞാൽ ഒരേ ആശയത്തിലുള്ള രണ്ട് വാക്കുകൾ ചേർത്ത് പറയുന്നത് വേദപുസ്തകത്തിന്റെ ഒരു ശൈലിയാണ്. ഇവിടെ രണ്ട് വാക്കുകൾ ചേർത്ത് പറഞ്ഞ ഏതൊക്കെ രണ്ട് വാക്കുകൾ? താഴ്മയും ദാരിദ്ര്യവുമുള്ള ജനത്തെ ശേഷിപ്പിക്കും എന്ന് പറഞ്ഞാൽ ഇവിടെ പറയുന്ന ദാരിദ്ര്യത്തിന്റെ അർത്ഥം എന്താ? ആ ദാരിദ്ര്യത്തിന്റെ അർത്ഥമാണ് ആദ്യം പറയുന്നത് അത് താഴ്മ എന്ന് തന്നെയാണ്. ഇത് അർത്ഥവാചകത്തിൽ എന്താ പറയുന്നത്? അവരെന്ത് ചെയ്യും? അവരെ ഹോമിയുടെ നാമത്തിൽ ശരണം പ്രാപിക്കും. ആരാണ് ഹോമിയുടെ നാമത്തിൽ ശരണം പ്രാപിക്കുന്നത്? താഴ്മയുള്ളവർ അല്ലെങ്കിൽ ദാരിദ്ര്യമുള്ളവർ. അപ്പോൾ ഇവിടെ പ്രവാചകൻ പറയുന്ന ദാരിദ്ര്യം കേവലം സാമ്പത്തിക ദാരിദ്ര്യമല്ല, പിന്നെയോ അതാണ് ആത്മാവിലുള്ള ദാരിദ്ര്യം. എത്രയും ലളിതമായി പറഞ്ഞാൽ ആത്മാവിൽ ദരിദ്രം എന്ന് പറഞ്ഞാൽ അവൻ താഴ്മയുള്ളവനാണ് തീർന്നില്ല. അത് അല്പം കൂടെ വിശദീകരിച്ചാൽ ഈ ചില വാക്യങ്ങൾ ഞാൻ പറയാം, നിങ്ങൾ പിന്നെ വായിച്ചു നോക്കിയാൽ മതി. യെശയ്യാപ്രവചനം 66:2 ഇതേ ആശയം തന്നെ നമ്മൾ വായിക്കുന്നുണ്ട്. അരിഷ്ടനും മനസ്സ് തകർന്നവനും എന്റെ വചനത്തിൽ വിറയ്ക്കുന്നവനുമായ എന്നൊരു പ്രയോഗമുണ്ട്. അവിടെ തന്നെ ഇംഗ്ലീഷ് നോക്കിയാൽ അരിഷ്ടൻ എന്ന് പറഞ്ഞാൽ പൂവർ, പൂവർ ആൻഡ് ഓഫ് കൺട്രൈറ്റ് സ്പിരിറ്റ്. ആരാണ് അരിഷ്ടൻ, ആരാണ് ദരിദ്രൻ? മനസ്സ് തകർന്നവനാണ്. 40:17 നാം വായിക്കുന്നു, ഞാൻ അരിഷ്ടനും ഞാൻ അയാം പൂവർ ആൻഡ് നീഡി, ഞാൻ അരിഷ്ടനും ദരിദ്രനുമാകും. ദാവീദിന്റെ സങ്കീർത്തനമാണ്. ദാവീദ് പറയുകയാണ് ഞാൻ ദരിദ്രനാകും, എന്താണ് എന്റെ അർത്ഥം? ദാവീദ് രാജാവായിരുന്നു, രാജാവായ ദാവീദ് പറയുകയാണ് ഞാൻ ദരിദ്രനാണ്. ഇവിടെ ആത്മീയ ദാരിദ്ര്യമാണ് ബൈബിളിൽ പലപ്പോഴും വിശേഷിപ്പിക്കുന്നത്. ഞാൻ അതല്പം ഒന്ന് വിശദീകരിച്ച് പറഞ്ഞാൽ ഈ ദരിദ്രം എന്നുള്ള വാക്കിന്റെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി വേദപുസ്തക പശ്ചാത്തലവും അതുപോലെ തന്നെ യവന പശ്ചാത്തലവും നോക്കേണ്ടത് ആവശ്യമാണ്. ബൈബിളിലെ പശ്ചാത്തലമാണ് ഞാൻ പറയുന്നത്. വേദപുസ്തകത്തിന്റെ ആശയത്തിൽ ആരാണ് ദരിദ്രം? ദരിദ്രം എന്ന് പറഞ്ഞാൽ അവൻ താഴ്മയുള്ളവനാണ്. നീ ആരാ താഴ്മയുള്ളവൻ? താഴ്മയുള്ളവൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാൻ എന്നിൽ തന്നെ ആരുമല്ല, എന്റെ കൈവശം യാതൊന്നുമില്ല, ഐ ആം നോബഡി, ഐ ഹാവ് നത്തിങ്. ഈ ഒരു മനോഭാവത്തോടെ തന്റെ അയോഗ്യത, തന്റെ ഒന്നുമില്ലായ്മ, അത് തന്റെ ദൈവസന്നിധിയിൽ കടന്നു വരുവാനുള്ള അയോഗ്യതയും തന്റെ ഒന്നുമില്ലായ്മയും സമ്മതിച്ചേറ്റു പറഞ്ഞുകൊണ്ട് ദൈവത്തിൽ ശരണപ്പെട്ട ദൈവസന്നിധിയിൽ വരുന്നവനാണ് ദരിദ്രം. വളരെ വ്യക്തമായിട്ട് നാം മനസ്സിലാക്കണം. ഇവിടെ പറയുന്ന ദാരിദ്ര്യം അതാണ്. ഞാൻ ദൈവസന്നിധിയിൽ വരുവാൻ, ദൈവത്തിനോ ദൈവത്തോട് എന്തെങ്കിലും ചോദിക്കുവാൻ ദൈവമേ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല, ഞാൻ എന്നിൽ തന്നെ ആശ്രയിക്കുന്നില്ല, ഞാൻ സമ്പൂർണ്ണമായി അങ്ങയിൽ ആശ്രയിക്കുന്നു, അങ്ങയുടെ യോഗ്യത ഞാൻ സമ്മതിക്കുന്നു, ഞാൻ എന്നിൽ തന്നെ അയോഗ്യനാണ്, എന്റെ കൈവശം യാതൊന്നുമില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ വരുന്നവനാണ് ആത്മാവിൽ ദരിദ്രൻ. ഇതാണ് ഇവിടെ പറയുന്ന ദാരിദ്ര്യം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ പറയുന്ന ദാരിദ്ര്യം ഇത് അവിശ്വാസികളോടുള്ള ബന്ധത്തിലും പാപികളോടുള്ള ബന്ധത്തിലും വിശ്വാസികളോടുള്ള ബന്ധത്തിലും ഇതിന് പ്രാധാന്യമുണ്ട്. ഇന്ന് രാത്രിയിൽ എന്റെ മുമ്പിലുള്ള അല്പസമയം കൊണ്ട് ഈ വാക്യത്തിന്റെ അവിശ്വാസികളോടുള്ള ബന്ധത്തിലുള്ള ആശയം ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുന്നു. മറ്റേ വിഷയം മറ്റേ ഭാഗം നാളെ രാവിലെ വിശദീകരിക്കുന്നതാണ്. അപ്പോൾ ഒരു പാപിയോടുള്ള ബന്ധത്തിൽ എന്താണ് ഇതിന്റെ ആശയം? ഒരു പാപി പാപമോചനത്തിനു വേണ്ടി, പാപക്ഷമയ്ക്ക് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി ദൈവസന്നിധിയിൽ വരുമ്പോൾ അവന്റെ മനോഭാവം എന്തായിരിക്കും? നമ്മുടെ തന്നെ ചില പ്രസിദ്ധമായ പാട്ടുകളിൽ ഈ ആശയം വളരെ ഭംഗിയായി കൊടുത്തിട്ടുണ്ട്. നമ്മൾ അതിന് പലപ്പോഴും അർത്ഥം ചിന്തിക്കാറില്ല. ഞാൻ വരുന്നു ക്രൂശിങ്കൻ, പിന്നെ സാധു ക്ഷീണൻ കുരുടൻ. എന്താണ് അവിടെ പറയുന്നതിന്റെ അർത്ഥം? സാധു ക്ഷീണൻ കുരുടൻ, അതേതർത്ഥത്തിലാണ് പാട്ടുകാരൻ ഉപയോഗിച്ചിരിക്കുന്നത്? ക്രൂശിങ്കിൽ വരുന്നവരൊക്കെ കണ്ണു കാണാൻ വയ്യാത്തവരാണ് അല്ല, അതെല്ലാം ആത്മീയ അർത്ഥത്തിലാണ് ഉപയോഗിച്ചത്. സാധു എന്ന് പറഞ്ഞാൽ പൂവ, ദരിദ്രനാണ്. ഞാൻ ദരിദ്രനാണ്, ഞാൻ ക്ഷീണനാണ്, കുരുടനാണ്, ഇതൊക്കെ ആത്മീയ അർത്ഥത്തിലാണ്. അപ്പോൾ ദൈവസന്നിധിയിൽ ഒരുവൻ വരുമ്പോൾ അവൻ തന്റെ അയോഗ്യത സമ്മതിച്ച് ഏറ്റുപറയണം, തന്റെ അയോഗ്യത സമ്മതിച്ച് ഏറ്റുപറയണം. ഞാൻ ആരുമല്ല, ഞാൻ അയോഗ്യനാണ്, ദൈവസന്നിധിയിൽ വരുവാൻ എനിക്ക് യാതൊരു യോഗ്യതയുമില്ല എന്ന് പറഞ്ഞ് ദൈവസന്നിധിയിൽ വരുന്നവനാണ് സ്വർഗരാജ്യം കിട്ടുന്നത്. വേറൊരു പാട്ടിൽ നാം പാടുന്നുണ്ട് ഈ പുലർന്നൊരു പാറ എന്നുള്ള പാട്ടിലെ ഒരു സ്റ്റാൻസ, വെറും കൈയായി ഞാനിത, പിന്നെ ക്രൂശിൽ മാത്രം നമ്പുന്നു, നഗ്നൻ ഞാൻ നിൻ വസ്ത്രം താ, ഹീനൻ ഞാൻ നിൻ കൃപത. നോക്കുക,
ഇതെല്ലാം ആത്മീക അർത്ഥത്തിലാണ്. വെറും കൈയായി ഞാൻ തരുന്നു. ആരാണ് ആത്മീകമായിട്ട് ദരിദ്രം ചോദിച്ചാൽ വെറും കൈയോടെ ദേവസ്വനത്തിൽ വരുന്നവരാണ്. ഒന്ന് ദിവസ് ആറിന്റെ ഏഴിൽ നാം വായിക്കുന്നുണ്ട്, ഇഹലോകത്തിലേക്ക് നാം യാതൊന്നും കൊണ്ടുവന്നിട്ടില്ല, പിന്നെ ഇഹലോകത്തിൽ നിന്ന് യാതൊന്നും കൊണ്ടുപോകാൻ കഴിയുകയില്ല. അപ്പോൾ വെറും കൈയോടെയാണ് വാസ്തവത്തിൽ ഈ ഭൂമിയിൽ നാം വന്നത്. പിന്നെ പോകുമ്പോഴെങ്ങനാ പോകുന്നത്? കൈ നിറച്ച് സാധനം പിടിച്ചുകൊണ്ടാണ് പോകുന്നത് ആണോ? അല്ല, വെറും കൈയോടാ പോകുന്നത്. ഒരു എഴുത്തുകാരൻ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്, നമ്മുടെ ജീവിതത്തിൽ മൂന്ന് സന്ദർഭങ്ങളിൽ നാം വെറും കൈയായി ദൈവസംഘത്തിൽ നിൽക്കേണ്ടതായിട്ട് വരും. ഒന്ന്, നാം ജനിക്കുന്ന സമയത്ത്; രണ്ട്, മരിക്കുന്ന സമയത്ത്; മൂന്നാമത്, രക്ഷയ്ക്ക് വേണ്ടി പാപി ദൈവസന്നിധിയിൽ വരുമ്പോഴും എങ്ങനെയാണ് വരേണ്ടത്? വെറും കൈയോടെ വരണം. അപ്പോൾ അതാണ് ഉദ്ദേശിക്കുന്ന ആത്മീയ ദാരിദ്ര്യം. ഞാൻ പറഞ്ഞല്ലോ, ഈ ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ യവന പശ്ചാത്തലം കൂടെ അറിഞ്ഞിരിക്കേണ്ടത് ആവശ്യമാണ്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന വാക്ക്, ഗ്രീക്ക് ഭാഷയിൽ രണ്ട് വാക്കുകൾ ദാരിദ്ര്യത്തെ വിശേഷിപ്പിക്കുവാനാണ്. രണ്ട് വാക്ക് പ്രധാനമായിട്ടുണ്ട്. അതിൽ ഒരു വാക്കിന്റെ അർത്ഥം, ഇപ്പൊ ദരിദ്രം എന്ന് പറഞ്ഞാൽ അവൻ സാമ്പത്തികമായി അല്പം ഞെരുക്കമുണ്ട്, പക്ഷേ കഠിനാധ്വാനം ചെയ്താൽ ദാരിദ്ര്യം കൂടാതെ ജീവിക്കും, അവനെയും ദരിദ്രൻ എന്നാണ് വിളിക്കുന്നത്. എന്നാൽ മറ്റൊരു വാക്കുണ്ട്, ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന ആ വാക്ക് എന്ന് പറയുന്നത് ടോക്കാസ് എന്ന വാക്കാണ്. TOKS പ്രൊനൗൺസ് ചെയ്യാറുണ്ട്, ടോക്കാസ് എന്ന് പറയും. ആ വാക്കിന്റെ അർത്ഥം, ആ വാക്കാണ് കർത്താവ് ഉപയോഗിച്ച ആശയം വെളിവാക്കുന്ന ഗ്രീക്ക് വാക്ക്. അതിന്റെ അർത്ഥം എന്താണെന്ന് ചോദിച്ചാൽ, അവിടെ പറയുന്ന ദരിദ്രൻ ഒരു യാചകന്റെ ദാരിദ്ര്യത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വാക്കാണ് അത്. എന്ന് ഇങ്ങനെ സങ്കല്പിക്കുക, ഒരു മനുഷ്യൻ, തനിക്ക് ആരോഗ്യമില്ല, പണിയെടുത്ത് ജീവിക്കാൻ നിർവാഹമില്ല, തനിക്ക് സ്വന്തക്കാരോ ബന്ധുമിത്രാദികളോ ആരും തന്നെ സഹായിക്കുവാൻ വേണ്ടിയില്ല. ഇങ്ങനെയുള്ള ഒരു മനുഷ്യന്റെ ദാരിദ്ര്യം വിശേഷിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വാക്കാണ് ഏത്? ഗ്രീക്കിലെ ടോക്കാസ് എന്ന് പറയുന്ന വാക്ക്. അപ്പോൾ ഞാനിതിൽ ഈ ബൈബിളിലെ ആശയവും അതുപോലെ തന്നെ യവന പശ്ചാത്തലത്തിലെ ആശയങ്ങളെ ചേർത്ത് ഞാനിങ്ങനെ പറയട്ടെ. എന്താണ് കർത്താവ് പറയുന്നത്? ആത്മാവിൽ ഒരു യാചകന്റെ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആനന്ദപൂർണ്ണം അല്ലെങ്കിൽ അനുഗ്രഹിക്കുക. എന്തുകൊണ്ടെന്നാൽ അവർക്ക് സ്വർഗരാജ്യം ലഭിക്കും. മാത്രമല്ല, ഈ വാക്യങ്ങളൊക്കെ നാം നോക്കിയാൽ കർത്താവ് ഇത് നമ്മൾ മലയാളം ബൈബിൾ ഇംഗ്ലീഷിലൊക്കെ വായിച്ചു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ഒരു ജീവനില്ലാത്ത പ്രസ്താവന പോലെ നമുക്ക് തോന്നും അല്ലേ? ഒരു വസ്തുതാ വിവരണമായിട്ട് തോന്നും. ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ സ്വർഗരാജ്യമാകുന്നു. എന്നാൽ കർത്താവ് പറഞ്ഞ ആ ആശയം, മൂലഭാഷയിലെ ആശയം അതുപോലെ നാം തർജ്ജമ ചെയ്താൽ അതിങ്ങനല്ല എഴുതേണ്ടത്. എഴുതേണ്ടത് ഇങ്ങനെയാണ്, വേണമെങ്കിൽ കുറിച്ചുകൊള്ളുക: ഹാ, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവർ ആനന്ദപൂർണർ. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം അവർക്കുള്ളത്. അങ്ങനൊരു ആശ്ചര്യ പ്രസ്താവനയായിട്ടാണ് കർത്താവ് ഓരോന്നും പറഞ്ഞത്. കേവലം ആത്മാവിൽ ദരിദ്രരായ ഭാഗ്യവാന്മാർ എന്നല്ല, ഹാ, ആത്മാവിൽ ദാരിദ്ര്യം അനുഭവിക്കുന്നവരുടെ ആനന്ദം ആർക്ക് വർണ്ണിക്കാം? എന്തുകൊണ്ടെന്നാൽ അവർ ആനന്ദപൂർണ്ണം. അതാണ് ശരിയായ തർജ്ജമ. അപ്പോൾ ആ നിലയിൽ ആശ്ചര്യ പ്രസ്താവനയായിട്ടാണ് കർത്താവ് ഇത് പറഞ്ഞിരിക്കുന്നത്. ശരി, എന്താണ് ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം? ചില ഉദാഹരണങ്ങൾ ബൈബിളിൽ നിന്ന് തന്നെ ഞാൻ എടുത്തു കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം, അത് വെളിവാക്കിയ ചില വ്യക്തികളുണ്ട്, അത് വെളിവാക്കിയ ചില സന്ദർഭങ്ങളുണ്ട്. ഉദാഹരണത്തിന് റോമർ 5:6 ഒരു പ്രയോഗമുണ്ട്, അവിടെ നാം വായിക്കുന്നു. നാം എടുത്ത് വായിക്കണ്ട, കുറിച്ചാൽ മതി. നാം ബലഹീനരായിരിക്കുമ്പോൾ തന്നെ ക്രിസ്തു തക്ക സമയത്ത് അബദ്ധത്തിന് വേണ്ടി മരിച്ചു. അവിടെ പറയുന്ന ബലഹീനർ ആരാ? ബലഹീനർ എന്ന് പറഞ്ഞ ആരെ കുറിച്ചാണ് പറയുന്നത്? ആരെ കുറിച്ച്? പാപികളെ കുറിച്ച്. ഇനി എന്റെ ചോദ്യം, പാപികൾ വാസ്തവത്തിൽ ബലഹീനരാണ്? പലപ്പോഴും വലിയ പാപപ്രവർത്തനമൊക്കെ ചെയ്യുന്നവരല്ലേ അല്ലെ? അവർ അവരാ കൂടുതൽ ശക്തന്മാരല്ലേ? വിശ്വാസികളെക്കാൾ ശക്തന്മാരവരാണ്. പിന്നെ എന്തുകൊണ്ടാണ് ബൈബിൾ അവരെ ബലഹീനർ എന്ന് വിളിച്ചിരിക്കുന്നത്? എന്താ എന്റെ ആശയം? എന്തുകൊണ്ടാണ് അവർ പാപിയെ ബലഹീനർ എന്ന് വിളിക്കുന്നത്? അവൻ ബലഹീനനാണ്. ഏതർത്ഥത്തിൽ? അവന് സ്വന്തമായി രക്ഷ നേടാൻ കഴിയുകയില്ല, അതുകൊണ്ടാണ് ബലഹീനൻ എന്ന് വിളിക്കുന്നത്. അപ്പോൾ ബലഹീനർ എന്ന് പറഞ്ഞാൽ അതാണ് ആശയം. അപ്പോൾ വാസ്തവത്തിൽ ദൈവസന്നിധിയിൽ വരുമ്പോ ഒരു വ്യക്തി ആത്മാവിൽ ദരിദ്രൻ എന്ന് പറഞ്ഞാൽ തന്റെ ബലഹീനത സമ്മതിച്ച് ഏറ്റുപറഞ്ഞ് വരേണ്ടത് ആവശ്യമാണ്. ലൂക്കോസ് 15 വരുമ്പോൾ നമുക്കറിയാം, അവിടെ ഈ മുടിയൻ പുത്രന്റെ ഉപമ, പ്രസിദ്ധമായ ഉപമ. അവിടെ ഈ മുടിയൻ പുത്രൻ അപ്പനെ വിട്ട് പോകുമ്പോൾ എന്താ അപ്പനോട് അപേക്ഷ കഴിക്കുന്നത്? എന്താ പറയുന്നത്? വസ്തുവകയിൽ
എനിക്ക് അർഹമായത് എനിക്ക് തരണമേ, ഗീവ്മി, ഇത് പറഞ്ഞാണ് അപ്പനോട് എല്ലാം വാങ്ങിച്ചുകൊണ്ട് പോകുന്നത് എന്ന് പറഞ്ഞു. ഗീവ്മി എന്ന് പറഞ്ഞ അർത്ഥമല്ല, അതെന്റെ അവകാശത്തെ കാണിക്കുന്ന പദമാണ്. എന്നാൽ ഇവൻ മടങ്ങി വരുമ്പോൾ എന്താ പറയുന്നത്? മടങ്ങി വരുമ്പോൾ എന്താ പറയുന്നത്? അതിന്റെ 19-ാം വാക്യമാണ് തോന്നുന്നു വായിച്ച്. മടങ്ങി വരുമ്പോൾ എന്താ അപ്പനോട് പറയുന്നത്? ലൂക്കോസ് 15:19. അതെ, ഇനി നിന്റെ മകൻ എന്ന പേരിന് ഞാൻ യോഗ്യനല്ല. വാസ്തവത്തിൽ പോയ സമയത്ത് അവനാ യോഗ്യനാണെന്ന് പറഞ്ഞില്ലെങ്കിലും ആ ആശയമാണ് വെളിവാക്കുന്നത്. എന്നാൽ മടങ്ങി വന്നപ്പോ ഞാൻ നിന്റെ മകൻ എന്ന് വിളിക്കപ്പെടുവാൻ യോഗ്യനല്ല, അതുകൊണ്ട് ചെയ്യണം, നിന്റെ കൂലിക്കാരിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്ന് പറഞ്ഞാൽ അടിമകളിൽ ഒരുവനെ പോലെ എന്നെ ആക്കണമേ എന്നാണ് അവിടെ മുടിയൻ പുത്രൻ പറയുന്നത്. ഒന്ന് ചിന്തിക്കുക, വാസ്തവത്തിൽ ഇതാണ് ആത്മാവിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത്. ഇവിടെ ഇപ്പോഴാണ് യഥാർത്ഥത്തിൽ അപ്പന്റെ മകനാകുവാൻ യോഗ്യനായത്. ഞാൻ യോഗ്യനല്ല എന്ന് പറയുന്നതാണ് വാസ്തവത്തിൽ അവന്റെ യോഗ്യത എന്ന് പറയുന്നത്. ലൂക്കോസ് 18:9 വായിച്ചാൽ അവിടെ ഈ ആത്മാവിലുള്ള ദാരിദ്ര്യം വെളിവാക്കിയ ഒരു ചുങ്കക്കാരനെ കുറിച്ച് നമ്മൾ വായിക്കുന്നുണ്ട്. ലൂക്കോസ് 18:9 മുതൽ വായിക്കുമ്പോൾ പ്രസിദ്ധമായ ചുങ്കക്കാരന്റെയും പരീശന്റെയും പ്രാർത്ഥനയാണ്. അവിടെ 9-ാം വാക്യം വായിക്കാം. മനുഷ്യർ രണ്ടു പേർ പ്രാർത്ഥിക്കാൻ ദൈവാലയത്തിൽ പോയി. ആദ്യം ആരുടെ കാര്യം അവരെ, ഒരുത്തൻ, മറ്റവൻ ചുങ്കക്കാരൻ. ദൈവാലയത്തിലോട്ട് പോയപ്പോൾ ആദ്യം പോയത് ആരാ? അത് പരീശൻ. രണ്ടാമത് ചുങ്കക്കാരന്റെ കാര്യം പറയുന്നു. ഇനി അവിടെ നിന്നുള്ള പ്രാർത്ഥന നമുക്കറിയാം. ഈ പരീശൻ 11-ാം വാക്യത്തിലുണ്ട്. നിന്നുകൊണ്ട് ആരോട് പ്രാർത്ഥിച്ചു നാം വായിക്കുന്നത്? തന്നോട് തന്നെ പ്രാർത്ഥിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞാൽ അവന്റെ പ്രാർത്ഥന വാസ്തവത്തിൽ അവന്റെ യോഗ്യതയുടെ ഒരു വിവരണമാണ്. അവന്റെ യോഗ്യതകൾ അവൻ ദൈവത്തോട് പറയുകയാണ്. എന്നാൽ ചുങ്കക്കാരൻ എങ്ങനെയാണ് പ്രാർത്ഥിച്ചത്? 13-ാം വാക്യത്തിൽ ചുങ്കക്കാരനോ ദൂരത്ത് നിന്നുകൊണ്ട് സ്വർഗത്തേക്ക് നോക്കുവാൻ പോലും തുനിയാതെ മാറത്തരച്ച് ദൈവമേ ഭാവിയായി എന്നോട് കരുണയുണ്ടാകണമേ എന്ന് പറഞ്ഞു. എന്താ പറഞ്ഞത് താല്പര്യം? ആ സ്വർഗത്തേക്ക് പോലും നോക്കിയില്ല. എന്താ കാരണം? ഞാൻ യോഗ്യനല്ല, എനിക്ക് ദൈവസന്നിധിയിൽ വരുവാൻ യാതൊരു അർഹതയും ഇല്ല, ഞാനിതാ വെറും കൈയായി വരുന്നു. അങ്ങനെ പ്രാർത്ഥിച്ചപ്പോൾ എന്താ സംഭവിച്ചു? 14-ാം വാക്യത്തിൽ അവൻ നീതീകരിക്കപ്പെട്ടവനായി വീട്ടിലേക്ക് പോയി. പിന്നെ മറ്റവൻ അങ്ങനെയല്ല. 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നത് ഈ ദൈവാലയത്തിലേക്ക് വന്നപ്പോൾ ആരാ വന്നത്? ആദ്യം കോളറൊക്കെ പിടിച്ചിട്ട് വളരെ ഗമയിൽ വന്നതാരാ? പരീശന്. പരീശന്റെ കാര്യമാണ് ആദ്യം പറയുന്നത്. 14-ാം വാക്യത്തിൽ ദൈവാലയത്തിൽ നിന്ന് മടങ്ങിപ്പോകുമ്പോൾ ആദ്യം നാം വായിക്കുന്നത് ആരുടെ കാര്യമാണ്? ചുങ്കക്കാരന്റെ കാര്യമാണ്. എന്താ ഈ ചുങ്കക്കാരന്റെ യോഗ്യത? അവൻ ആത്മാവിലുള്ള ദാരിദ്ര്യം അനുഭവിച്ചവനാണ്, അതുകൊണ്ട് അവന് പാപമോചനം കിട്ടി. പ്രിയപ്പെട്ടവർ, ഇതാണ് ആത്മാവിലുള്ള ദാരിദ്ര്യം എന്ന് പറയുന്നത്. നാം ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ അത് വിശ്വാസിക്കും അവിശ്വാസിക്കും ഒരുപോലെ ബാധകമാണ്. പാപമോചനത്തിന് വേണ്ടി ഒരു പാപി ദൈവസന്നിധിയിൽ കടന്നു വരുമ്പോൾ വെളിപ്പെടുത്തേണ്ട ഒന്നാമത്തെ ഗുണലക്ഷണം എന്താണെന്ന് ചോദിച്ചാൽ അത് ആത്മാവിലുള്ള ദാരിദ്ര്യമാണ്. ഈ ലൂക്കോസ് 18:3 ഈ കർത്താവ് ഈ ദൈവരാജ്യത്തിൽ 18:3 തോന്നുന്നു, അവിടെ ഒരു പ്രയോഗമുണ്ട്. 18:3 അവിടെ നാം വായിക്കുന്നുണ്ട്. സ്വർഗരാജ്യ പ്രവേശനത്തിന്റെ ഒരു യോഗ്യത കർത്താവ് പറഞ്ഞു. 18:3 മതി, നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ലെങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കുകയില്ല എന്ന് കർത്താവ് പറഞ്ഞു. എന്താ ഇവിടെ അർത്ഥമാക്കുന്നത്? എന്താ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകുക എന്ന് പറഞ്ഞ അർത്ഥമുണ്ട്? എന്താ ഉദ്ദേശിക്കുന്നത്? ശിശുവിന്റെ ഏത് ഗുണവിശേഷം അവിടെ എടുത്ത് പറയുന്നത്? ഏത് ഗുണവിശേഷം? നമ്മൾ സാധാരണ പറയും ശിശുവിന്റെ നിഷ്കളങ്കതയാണ് അവർ ഉദ്ദേശിക്കുന്നത്. എന്നാൽ അതല്ല അവിടുത്തെ പ്രധാനപ്പെട്ട വിഷയം. ശിശുക്കൾക്കെല്ലാം, ശിശുക്കൾ അത്ര നിഷ്കളങ്കതൊന്നും അല്ല അല്ലേ? അവരുടെ നിർബന്ധ ബുദ്ധിയൊക്കെ നമുക്കറിയാം. പിന്നെ അവിടുത്തെ വിഷയം ശിശുവിന്റെ നിസ്സഹായത, നോട്ട് ദി ഇന്നസെൻസ് ബട്ട് ദ ഹെൽപ്ലെസ്നെസ്. ഒരു ശിശു തീർത്തും നിസ്സഹായനാണ്. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആകണം, അവർക്കാണ് സ്വർഗരാജ്യം കർത്താവ് എന്ന് പറഞ്ഞാൽ നാം നമ്മുടെ യോഗ്യത എന്തെങ്കിലും എടുത്തു പറഞ്ഞുകൊണ്ട് യോഗ്യതയുടെ അടിസ്ഥാനത്തിൽ ദൈവസന്നിധിയിൽ വന്നാൽ അത് ആത്മാവിലുള്ള ദാരിദ്ര്യമല്ല, അത് അയോഗ്യതയാണ്. എന്നാൽ എന്താണ് യോഗ്യത? നമുക്കുണ്ടായിരിക്കേണ്ട മനോഭാവം, ശരിയായ മനോഭാവം, നാം നമ്മുടെ നിസ്സഹായത, നമ്മുടെ അയോഗ്യത, നമ്മുടെ ഒന്നുമില്ലായ്മ
ദൈവസന്നിധിയിൽ സമ്മതിച്ച് ഏറ്റുപറഞ്ഞു വരിക, ഇതാണ് ആത്മാവിലുള്ള കാര്യം. ഞാൻ അശക്തനാണ്, ഞാൻ അശരണനാണ്, ഞാൻ അയോഗ്യനാണെന്ന് സമ്മതിച്ചു വരുന്ന മനോഭാവം. കേവലം ഒരു പാപി ദൈവസന്നിധിയിൽ വരുമ്പോൾ മാത്രം പ്രകടിപ്പിക്കേണ്ട മനോഭാവമല്ല, വിശ്വാസികൾക്കും ബാധകമാണെന്ന് ഞാൻ പറഞ്ഞു. അത് ഞാൻ നാളെ കൂടുതൽ വിശദീകരിക്കുന്നതാണ്. എന്നാൽ ഒന്നാമത്തെ മനോഭാവം അത് തന്നെയാണ്. അങ്ങനെ വരുന്നവർക്ക് യേശുക്രിസ്തു സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തിരിക്കുകയാണ്. ആ സ്വർഗരാജ്യം എന്നുള്ള വാക്ക് ഒരു 5 മിനിറ്റ് കൊണ്ട് വിശദീകരിച്ചിട്ട് ഞാൻ ഇന്ന് പെട്ടെന്ന് നിർത്തുവാൻ ആഗ്രഹിക്കുന്നു. എന്റെ സമയം തീരാറായി എനിക്കറിയാം. അവർക്ക് സ്വർഗരാജ്യം വാഗ്ദാനം ചെയ്തു. എന്താണ് സ്വർഗരാജ്യം എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ദൈവരാജ്യം എന്ന് പറയുന്നത്? രാജ്യം എന്നുള്ള വാക്ക്, ദ കിങ്ഡം ഓഫ് ഗോഡ്, ദ കിങ്ഡം ഓഫ് ഹെവൻ, രാജ്യം എന്നുള്ള വാക്ക് കൊണ്ട് പുതിയും അർത്ഥമാക്കുന്നത് ദൈവീക ഭരണമാണ്, ദൈവത്തിന്റെ ഭരണം. ഞാൻ ചിന്തിക്കുന്നത് ഇന്ന് കർത്താവ് ജീവിച്ചിരുന്നെങ്കിൽ ഇതിന് പകരം മറ്റൊരു പദം ഉപയോഗിക്കുമായിരുന്നു. അതെന്താണെന്ന് ചോദിച്ചാൽ കിങ്ഡം ഓഫ് ഗോഡ് എന്ന് പറയുന്നത് ഗവൺമെന്റ് ഓഫ് ഗോഡ് എന്ന് കർത്താവ് പറയുമായിരുന്നു. പഴയ കാലത്ത് രാജാക്കന്മാരാണ് ഭരിച്ചിരുന്നത്. അതുകൊണ്ടാണ് ഈ കിങ്ഡം എന്നുള്ള വാക്ക് ഉപയോഗിച്ചിരിക്കുന്നത്, അല്ലെങ്കിൽ ദൈവിക ദൈവരാജ്യം. എന്നാൽ ഇന്ന് ഭരണം ഉണ്ട്, എല്ലാ രാജ്യങ്ങളിലും ഭരണമുണ്ട്. അപ്പോൾ ഭരണത്തെ, ദൈവത്തിന്റെ കർത്തൃത്വത്തെ, യേശുക്രിസ്തുവിന്റെ കർത്തൃത്വത്തെ കാണിക്കാൻ ഉപയോഗിക്കുന്ന പദമാണ് രാജ്യം എന്ന് പറയുന്നത്. ഈ ദൈവരാജ്യം, സ്വർഗരാജ്യം, ഈ പദങ്ങൾ നാം സുവിശേഷങ്ങളൊക്കെ കാണുന്നു. ഇത് രണ്ടും രണ്ടാണെന്ന് ചിന്തിക്കുന്നവരും പഠിപ്പിക്കുന്നവരുമുണ്ട്. അതങ്ങനെ ചെയ്തുകൊള്ളട്ടെ. എന്നാൽ നാം സൂക്ഷ്മമായി പഠിച്ചാൽ ഇത് രണ്ടും ഒന്നാണെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. മത്തായിന്റെ സുവിശേഷത്തിൽ സ്വർഗരാജ്യം എന്ന് പറയുന്ന വാക്കുകളൊക്കെ എവിടെയൊക്കെ സ്വർഗരാജ്യത്തെ കുറിച്ച് പറയുന്നു, അതെല്ലാം ലൂക്കോസ് പറയുമ്പോൾ ദൈവരാജ്യം എന്നാണ് പറയുന്നത്. ഇവിടെ തന്നെ സ്വർഗരാജ്യം മത്തായി പറയുന്നു, ലൂക്കോസ് ദൈവരാജ്യം എന്ന് പറയുന്നു. അപ്പോൾ ലളിതമായി പറഞ്ഞാൽ എന്താണ് സ്വർഗരാജ്യം അല്ലെങ്കിൽ ദൈവരാജ്യം ചോദിച്ചാൽ, ദൈവത്തിന്റെ ഭരണം നടക്കുന്ന ഏത് സ്ഥലവും ഏത് ജീവിതവും ദൈവരാജ്യമാണ്. രാജ്യം എന്ന് കേൾക്കുമ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലമാണെന്ന് ചിന്തിക്കരുത്. ദൈവിക ഭരണം നടക്കുന്ന ഏത് മേഖലയും ഏത് ജീവിതവും ഏത് ഹൃദയവും ദൈവരാജ്യമാണ്. തെളിവ് ഞാൻ ഇന്നത്തെ വാക്യങ്ങൾ വായിച്ച് ദൈവരാജ്യത്തിന്റെ വിശദീകരണം പെട്ടെന്ന് തരാൻ ആഗ്രഹിക്കുന്നു. എന്താണ് ദൈവരാജ്യം? ലൂക്കോസ് 17 ദൈവരാജ്യം സ്വർഗരാജ്യം എന്താണെന്നുള്ളതിന് 3-4 വാക്യങ്ങൾ ഒന്ന് കുറിച്ചാൽ മതി. ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് വിശദീകരണം പറയാം. ലൂക്കോസ് 17:20-21 വാക്യങ്ങൾ, ലൂക്കോസ് 17:20-21 വാക്യങ്ങൾ. അതിനുശേഷം റോമർ 14:17 വായിക്കണം. കാണത്തക്കോണമല്ല, മതി, ശ്രദ്ധിക്കാം. എന്താണ് ദൈവരാജ്യം? ഇവിടെ കർത്താവ് പറഞ്ഞത് ആത്മീക ദൈവരാജ്യത്തെ കുറിച്ചാണ്. ദൈവരാജ്യത്തിന് 2 വശങ്ങളുണ്ട്. ഭൗമികമായ, ഭാവിപരമായ ഒരു ദൈവരാജ്യമുണ്ട്. കർത്താവ് ഈ ഭൂമിയിൽ രാജ്യം സ്ഥാപിക്കും, അത് നമുക്കറിയാം. എന്നാൽ ഇവിടെ പറയുന്നത് ആത്മീക ദൈവരാജ്യത്തെ കുറിച്ച്. കർത്താവ് പറഞ്ഞു അത് കാണത്തക്കവണ്ണമല്ല വരുന്നത് എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം, ആത്മീക ദൈവരാജ്യം അദൃശ്യമാണ്. ഇതാ അവിടെയെന്നും ഇതാ ഇവിടെയും ഇതാ ഇവിടെയെന്നും അതാ അവിടെയെന്നും പറയുക എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പൊ മാപ്പ്, ഇന്ത്യയുടെ മാപ്പ് കാണിച്ചിട്ട്, അല്ലെങ്കിൽ ഭൂലോകത്തിന്റെ മാപ്പ്, വേൾഡ് മാപ്പ് കാണിച്ചിട്ട് ഇന്ത്യ എവിടെയാണെന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയും? നമ്മളതിന്റെ ബൗണ്ടറി കാണിക്കുക, അല്ലെ, അതിർത്തി കാണിക്കും. ഇതാ ഇവിടെ. അമേരിക്ക എവിടെയാണെന്ന് ചോദിച്ചാൽ ഇതാ അവിടെ എന്ന് പറയും. കർത്താവ് പറഞ്ഞു ഇതാ ഇവിടെയെന്നും അതാ അവിടെയെന്നും പറയുകയല്ല എന്ന് പറഞ്ഞാൽ അതിർത്തികളില്ലാത്ത ആത്മീക രാജ്യമാണിത്. 3 കർത്താവ് പറഞ്ഞു ദൈവരാജ്യം നിങ്ങളുടെ ഇടയിലുണ്ട്, വേണമെങ്കിൽ നിങ്ങളിൽ തന്നെ ഉണ്ടെന്നും തർജ്ജമ ചെയ്യാം. അപ്പോൾ എന്താണ് ദൈവരാജ്യം? അത് അദൃശ്യമാണ്, അതിർത്തികളില്ലാത്തതാണ്, അത് മനുഷ്യരുടെ ഹൃദയത്തിൽ വസിക്കുന്ന ആത്മീക രാജ്യമാണ്. ഇതാണ് ദൈവരാജ്യം എന്ന് പറയുന്നത്. റോമർ 14:17 നാം വായിക്കുന്നു അത് ദൈവരാജ്യം ഭക്ഷണവും പാനീയമല്ല, നീതി സമാധാനവും പരിശുദ്ധാത്മാവിൽ സന്തോഷവും അത്ര എന്ന് പറഞ്ഞാൽ ദൈവരാജ്യം ഒരു ആത്മീയ അനുഭവമാണ്. റോമർ 14:17 എന്താ മനസ്സിലാക്കാൻ കഴിയുന്നത്? ദൈവരാജ്യം ഒരു ആത്മീയ അനുഭവമാണ്. ഇനി വെളിപ്പാട് പുസ്തകം 1:6 നാം വായിക്കുന്നുണ്ട്. അവിടെ പറയുകയാണ് നിങ്ങളെ രാജ്യവും പിന്നെ പുരോഹിതന്മാരുമാക്കിയിരിക്കുന്നു. ചിലപ്പോൾ ആ വാക്യം വായിച്ചിട്ട് നമ്മൾ പറയും അത് രാജാക്കന്മാരെന്നാണ് തർജ്ജമ ചെയ്യേണ്ടത്. അങ്ങനെ ചെയ്താലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ രാജ്യം എന്നുള്ളതാണ് ശരിയായ വാക്ക്.
നിങ്ങൾ തന്നെയാണ് രാജ്യം. ശ്രദ്ധിക്കണം, ഞാൻ പറഞ്ഞല്ലോ ദൈവരാജ്യം എന്ന് പറഞ്ഞാൽ ദൈവത്തിന്റെ ഭരണം നടക്കുന്ന സ്ഥലം അഥവാ ജീവിതമാണ് രാജ്യം. നാം യേശു, നാം പാപികളാണെന്ന് സമ്മതിച്ച് യേശു ക്രിസ്തുവിനെ രക്ഷിതാവും കർത്താവുമായി സ്വീകരിച്ചപ്പോൾ എന്ത് സംഭവിച്ചു? നമ്മൾ അങ്ങനല്ലേ പറഞ്ഞു, യേശുവിനെ കർത്താവും രക്ഷിതാവുമായി സ്വീകരിച്ചു, കർത്താവ് പറഞ്ഞാൽ രാജാവായി സ്വീകരിച്ചു. അങ്ങനെ സ്വീകരിച്ചപ്പോൾ നമ്മുടെ ജീവിതം തന്നെ, ജീവിതം തന്നെ എന്തായി? എന്താ ഓർത്ത് പറഞ്ഞു? ജീവിതം തന്നെ രാജ്യമായി മാറി. അപ്പോൾ നാം തന്നെയാണ് രാജ്യം. അത് വളരെ സന്തോഷം തരുന്ന വസ്തുതയാണ്. നാം ചലിക്കുന്ന ദൈവരാജ്യങ്ങളാണ് മറന്നു പോകുന്നത്. നാം തന്നെയാണ് രാജ്യം. നാം സ്കൂളിൽ പോകുമ്പോൾ, ജോലിക്ക് പോകുമ്പോൾ, നാം മറ്റു സ്ഥലങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ ഓർക്കുക, സാക്ഷാൽ ദൈവരാജ്യമാണ് സഞ്ചരിക്കുന്നത്. നമ്മെ കാണുന്നവർ നമ്മെ ദൈവരാജ്യമെന്ന് തിരിച്ചറിയാറുണ്ടോ? ഉണ്ടോ? നമ്മെ കാണുന്നവർ നാം സ്വർഗരാജ്യമാണെന്ന് മനസ്സിലാക്കാറുണ്ടോ നമ്മുടെ ജീവിതം കൊണ്ട്? അത് നാം വളരെ ചിന്തിക്കേണ്ട ഒരു വിഷയമാണ്. നാം തന്നെ ദൈവരാജ്യമായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയുള്ള ദൈവരാജ്യത്തിന്റെ അവകാശികളാകുവാനുള്ള ഏക യോഗ്യത എന്താണ്? ആത്മാവിലുള്ള ദാരിദ്ര്യം. ഇവിടെ ഒരു ഭാഗത്തെ പറയേണ്ട തെറ്റിദ്ധാരണ ഒഴിവാക്കാൻ, അപ്പോൾ വിശ്വാസത്താലല്ലേ ദൈവരാജ്യത്തിൽ അംഗങ്ങളാകുന്നത് എന്ന സംശയം നിങ്ങളുടെ മനസ്സിൽ വരും. തീർച്ചയായും അങ്ങനെ തന്നെയാണ്. ഇവിടെ കർത്താവ് അതല്ല പറയുന്നത്. എന്നാൽ യേശുക്രിസ്തുവിൽ വിശ്വാസം അർപ്പിക്കുവാൻ വരുന്ന ഒരു വ്യക്തിയുടെ മനോഭാവമാണ് ഇവിടെ കർത്താവ് വിശദീകരിക്കുന്നത്. അതിന്റെ വ്യവസ്ഥയല്ല, അതിന്റെ മനോഭാവം. ഈ ഒരു മനോഭാവത്തോടെ വരുന്നവന് മാത്രമേ, ഞാൻ വെറും കൈയായി വരുന്നു, ഞാൻ അശ്വരനാണ്, കർത്താവ് ഞങ്ങളുടെ ക്രൂശിൽ ഞാൻ ശരണപ്പെടുന്നു എന്ന് പറഞ്ഞ് വിശ്വാസത്താൽ ദൈവരാജ്യം സ്വീകരിക്കുവാൻ കഴിയുകയുള്ളൂ. ഇതാണ് അവിശ്വാസികളോടുള്ള ബന്ധത്തിൽ ഈ വാക്യത്തിന്റെ അർത്ഥം. കർത്താവ് പറഞ്ഞു, അങ്ങനെയുള്ളവരാണ് ആനന്ദപൂർണ്ണർ. തീർച്ചയായിട്ടും അങ്ങനെയാണ്. ലൂക്കോസ് 10:21 കർത്താവ് പറഞ്ഞു, ഭൂതങ്ങൾ നിങ്ങൾക്ക് കീഴടങ്ങുന്നതിലല്ല പിന്നെ നിങ്ങളുടെ പേർ സ്വർഗത്തിൽ എഴുതിയിരിക്കുന്നതിൽ തന്നെ സന്തോഷിക്കും. ഇതാണ് ഏറ്റവും വലിയ ആനന്ദത്തിന്റെ രഹസ്യം. നമ്മുടെ മരണം മാറി, നമ്മുടെ നിത്യ നരകം മാറി, സ്വർഗരാജ്യത്തിൽ നമ്മൾ അവകാശികളായി, നാം തന്നെ സ്വർഗരാജ്യമായി, നമ്മുടെ പേർ സ്വർഗത്തിൽ എഴുതപ്പെട്ടിരിക്കുന്നു. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, ഇതിനേക്കാൾ വലിയ ആനന്ദത്തിന്റെ കാരണം വേറെ ഏതാണുള്ളത്? പലപ്പോഴും നാം വിശ്വാസികളായ കുറെ വർഷങ്ങൾ ജീവിച്ചതുകൊണ്ട് അതിന്റെ ത്രില്ല നമുക്ക് നഷ്ടപ്പെട്ടു പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതിനേക്കാൾ വലിയ ആനന്ദ കാരണമല്ല. ഞാൻ പെട്ടെന്ന് ഇത് അവസാനിപ്പിക്കുന്നു. ഇതുതന്നെ ഞാൻ നാളെ അല്പം കൂടി വിശദീകരിച്ചിട്ട് അതിന്റെ വിശ്വാസികളോടുള്ള ബന്ധത്തിൽ ഈ വാക്യത്തിന്റെ അർത്ഥം വിശദീകരിക്കുന്നതാണ്. ഇത് ആദ്യത്തെ ദിവസമായതുകൊണ്ടും അല്പം മുഖവരിയുടെ പറയേണ്ട ആവശ്യം വന്നതുകൊണ്ടാണ് എനിക്ക് ഈ വാക്യം പൂർണ്ണമായി തീർക്കാൻ കഴിയാതെ പോയത്. ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ നോട്ട്സ് കുറിച്ചിട്ടുണ്ട്. നാളെ വരുമ്പോൾ ഇതൊക്കെ വീണ്ടും വായിച്ച് ഒന്ന് റിവൈസ് ചെയ്ത് അടുത്ത ക്ലാസ്സിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പോടുകൂടെ നാളെ രാവിലെ വരണം എന്ന് ഞാൻ ഓർമ്മിക്കുകയാണ്. നമുക്ക് യഥാർത്ഥ ആത്മീയ ആനന്ദമുള്ളവരായി തീരുവാൻ ഈ പഠനം മൂലം ദൈവം ഇടയാക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.